नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदिरये नष्टप्रायशपत्रेषु नित्यं भागवतसेवया भगवतीरुत्तमश्लोके भक्तिर्भवति नैष्ठे मूकं करोति वाचालं भवं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरो दीनदारिणं परमानन्दमाधवं श्रीचैतन्य ईश्वरं नमो विष्णुपादाय कृष्णप्रेष्ठाय पीतले श्रीमदे भक्तिवेदान्त स्वामिने नामे नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेश जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासदि वृंद हरे कृष्ण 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 हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, സോ നമ്മൾ 7ാമത്തെ അധ്യായം 11 അല്ല 11ാമത്തെ ശ്ലോകം. ഓക്കെ, ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. അപ്പൊ അതിൽ നിങ്ങൾ വായിച്ചു നോക്കിയോ എന്തൊക്കെയാണ് കാരണങ്ങൾ അവര് ശിക്ഷിക്കണം ഇല്ല പെടേണ്ട എന്ന്? ആരൊക്കെ ശിക്ഷിക്കണം എന്ന് ആഗ്രഹിച്ചു അശ്വത്ഥാമനെ? ശ്രീകൃഷ്ണൻ, കൃഷ്ണൻ ആഗ്രഹിച്ചു, പിന്നെ അർജുനൻ, പാഞ്ചാലി അല്ലാതെ എല്ലാരും ഭീമൻ. ഓക്കെ, ദ്രൗപദി മാത്രം കൊല്ലണ്ട. ദ്രൗപദി മാത്രാണോ കൊല്ലണ്ടെന്ന് പറഞ്ഞത്? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ പോലും കൊല്ലണ്ട എന്നുള്ള ഒരു അഭിപ്രായത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് പരീക്ഷിത് മഹാരാജാവിന്റെ ജനന പ്രവർത്തനങ്ങൾ അല്ലെ, മോചനം. ഇത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ജന്മകർമ്മം എന്താ? ദിവ്യമാണ് അല്ലെ, ജന്മകർമ്മജമേ ദിവ്യം. അതുപോലെ ഭക്തരുടെ ജന്മകർമ്മവും ദിവ്യം തന്നെ. കാരണം എന്തുകൊണ്ടാ? ഭഗവാന്റെ ജന്മകർമ്മജമേ ദിവ്യം. ഓക്കെ, അത് അതീന്ദ്രിയമാണ്. ഭക്തന്മാരുടെ ജന്മകർമ്മം എന്തുകൊണ്ടാണ് ദിവ്യാവുന്നത്? എന്തുകൊണ്ടാണ് ഭക്തന്മാരുടെ ജന്മകർമ്മം നിങ്ങളും ദിവ്യമാണെന്ന് പറയുന്നത്? ഒരു കർമ്മഫലം കൊണ്ടല്ല. ഓക്കെ, വെരി ഗുഡ്. നമ്മളെ പോലെ കർമ്മഫലം കൊണ്ടല്ല അവർ ജനിക്കുന്നത്. ഭക്തന്മാരും ഭഗവാന്റെ തന്നെ അസോസിയേറ്റ്സ് ആണ്, ഭഗവാന്റെ പാർഷദന്മാരാണ്. അപ്പം അവരെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് അയക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? നമുക്കൊരു ഉദാഹരണം കാണിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിൽ നമ്മൾ എന്താ പഠിക്കേണ്ടത്? എന്താണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കാനുള്ളത്? ഭക്തി. ഓക്കെ, ഏതവസ്ഥയില്? വിരക്തി. മൃത്യു അടുത്ത് വന്നിരിക്കുന്ന അവസ്ഥയിലും ഭഗവാനെ 7 ദിവസം മാത്രമാണ് തനിക്ക് ഉള്ളത് എന്നറിഞ്ഞപ്പം എല്ലാം ഉപേക്ഷിച്ച്, വിരക്തി മന്ദസ് പറഞ്ഞ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവ ചെയ്യാനും വേണ്ടി പോയി 7 ദിവസം. അവസാനം 7 ദിവസം. അപ്പൊ ഭഗവത് ഭക്തിയുടെ സേവനം എങ്ങനെ അവസാനകാല മരണ സമയത്ത് അല്ലെ, അന്ധകാലേശമാവേവ സ്മരൻ മുക്ത കളവരം, അല്ലെങ്കിൽ യം വാപ്പി സ്മരൻ ഭാവത്തെ കളവരം. അപ്പൊ പരീക്ഷ മഹാരാജും സാധാ കർമ്മം കൊണ്ട് വന്നതല്ല, എന്താ പറയാ, ശുദ്ധഭക്തരാണ്. അപ്പൊ ഭഗവാൻ ശുദ്ധഭക്തന്മാരെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് വെച്ചാൽ ഓരോ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ലീലകൾ ചെയ്തിട്ട് നമുക്കും ആ ലീലയിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും. ആ ഒരു ലീലയിൽ നിന്നും നമുക്ക് എന്തെങ്കിലും ഉൾക്കൊള്ളാനുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഭക്തന്മാരെ അയക്കുന്നത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്തന്മാര് ഒറ്റയ്ക്കല്ല ഉണ്ടാവുക. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരെ കൂടെ ഉണ്ടാവുക അല്ലെ. അതുപോലെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനുണ്ട്. സാധവ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം മഹ്യം സാധവോ ഹൃദയം തു അഹം. ഓക്കെ, അപ്പൊ ഭഗവാന്റെ ഹൃദയത്തിൽ ഭക്തന്മാരുടെ ഹൃദയത്തിലും ഭഗവാനാണുള്ളത്. അതുകൊണ്ട് ഭക്തന്മാരുടെ ജീവിത കഥ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവിടെ ഉണ്ടാവും. ഇപ്പൊ മാധവേന്ദ്രപുരി അവിടെ ഗോപാലുണ്ട്, പിന്നെ സാക്ഷി ഇതുണ്ടാവും, ഖീർ ചോർഗോ, പിന്നെ അത് ഭഗവാന്റെ ആയിട്ട് റിലേറ്റഡ് ആണ് അല്ലെ, ഭക്തന്മാരുടെ കഥ എന്ന് പറയുന്നത്. ഭക്തന്മാര് അപ്പൊ അതുകൊണ്ട് ഇവരുടെ ശുദ്ധഭക്തന്മാരുടെ ജന്മകർമ്മവും ദിവ്യമാണ്. അപ്പം 11ാമത്തെ ശ്ലോകത്ത് പറയുന്നു, ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേർ ഗുണാക്ഷിപ്തമതേർ ഭഗവാൻ ബാദരായണി ആദ്യഗാൻ മഹത് ആഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയ. എങ്ങനെയാണ് ഭക്തന്മാര്? ശ്രീല വ്യാസദേവപുത്രനായ ശ്രീ ശുകദേവ് ഗോസ്വാമി ആത്മജ്ഞാനപരമായി പ്രബലനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം
അധികതരമായി ഭഗവത് ഭക്തർക്ക് പ്രിയപ്പെട്ടവനുമായിരുന്നു. ആകയാൽ അദ്ദേഹം ഈ അതിശ്രേഷ്ഠമായ ആഖ്യാനത്തിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. സുഖദേവ ഗോസ്വാമി എന്താ വ്യാസദേവനിൽ നിന്നും ഭാഗവതം പഠിക്കുകയാണ്. എന്താ ഏവം പരമ്പരാപ്രാപ്തം അല്ലെ, ഇമം രാജർഷിയുവിധി, പരമ്പരയിലാണ് അത് പഠിക്കേണ്ടത് അല്ലെ ഭാഗവതം. പക്ഷെ എന്തുകൊണ്ടാണ് വ്യാസദേവൻ തന്റെ പുത്രനെ തന്നെ തെരഞ്ഞെടുത്തത്? വ്യാസദേവന് കുറെ ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടായിരിക്കും ശുകദേവ ഗോസ്വാമിയെ തെരഞ്ഞെടുത്ത് ഭാഗവതം പഠിപ്പിക്കാൻ? എന്താ മാതാജി? ശുകദേവ ഗോസ്വാമി മുക്താത്മാവല്ലേ? മുക്താത്മാവാണ്. ഓക്കെ, അതൊരു കാരണം. പിന്നെ ശ്രീമദ് ഭാഗവതം പഠിക്കാനായിട്ട് യോഗ്യനായ ഒരു പുത്രനെ തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായ മകനല്ലേ ശുകദേവ ബ്രഹ്മർഷി? അപ്പൊ അതായത് ഒരു പരമ്പര നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പരമ്പരയിൽ നിന്നാണ് കറക്റ്റ് കേൾക്കേണ്ടത്. അങ്ങനെ അപ്പൊ 2 പരമ്പരയാണ് ഇവിടെ കാണുന്നത്. ഒന്ന് ഏതാ? ഒന്ന് വ്യാസദേവൻ, ശുകദേവ ഗോസ്വാമി, പിന്നെ ശുകദേവ ഗോസ്വാമി ടു പരീക്ഷിത് മഹാരാജ്, അതൊരു പരമ്പര. വേറൊരു പരമ്പര ഏതാ? അർജുനൻ അല്ല, ഇവിടെ ഭാഗവതത്തില് സുതഗോസ്വാമി കേട്ടുന്ന ആരെടുന്ന? ശുകദേവ ബ്രഹ്മർഷി. ശുകദേവ ഗോസ്വാമി, സുതഗോസ്വാമി, പിന്നെ ശൗനകാചാര്യന്മാര്. അപ്പൊ അങ്ങനെ 2 പരമ്പര. അപ്പൊ അത് കണ്ടിന്യൂസ് ആണ് പരമ്പര. അപ്പൊ അങ്ങനെ ഒരു പരമ്പരയിൽ നിന്നാണ് എല്ലായിരിക്കണം വരേണ്ടത് അല്ലെ, ഭാഗവതം വരേണ്ടത്. അപ്പം സ്വന്തം മകനെ തന്നെ അത് തിരഞ്ഞെടുക്കുന്ന വെച്ചാൽ ശുഗ എന്ന് പറഞ്ഞാൽ ശുഗ തത്തയാണ് അല്ലെ, രാധാറാണിയുടെ തത്തയാണ്, മുക്താത്മാവാണ്. പിന്നെ മകനെ, അങ്ങനെ ഒരു മകനെ ആഗ്രഹിച്ചിരുന്നു വ്യാസദേവൻ. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി എന്താ പറയാ, കാട്ടിലേക്ക് ഓടിപ്പോയിട്ടും പുത്ര പുത്ര എന്ന് വിളിച്ച് പിന്നാലെ പോയി ശിഷ്യന്മാർക്ക് 2 ശ്ലോകം, അഹോപഗീയം സ്തനകാളഗുണം, പിന്നെ ബർഹാപീഠം നടവരവപ്പു, ആ 2 ശ്ലോകങ്ങൾ ചൊല്ലിക്കൊടുത്ത് ശുകദേവ ഗോസ്വാമി തിരിച്ചു കൊണ്ടത്. കാരണം ശുകദേവ ഗോസ്വാമി ആ സമയത്ത് മായാവതിയായിരുന്നു, അല്ലെ ബ്രഹ്മവതിയായിരുന്നു, ബ്രഹ്മത്തെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു ഭക്തനാക്കാൻ വേണ്ടിയിട്ടായിരുന്നു വ്യാസദേവൻ ആഗ്രഹിച്ചത്. അപ്പൊ അങ്ങനെ ശുകദേവ ഗോസ്വാമിയെ എന്താ പറയാ ഭാഗവതം പഠിപ്പിക്കാനായിട്ട് വ്യാസദേവൻ തെരഞ്ഞെടുക്കുക. അതായത് എന്താ വെച്ചാൽ അത് ഭഗവാന്റെ തന്നെ ഒരു പ്ലാൻ ആണ്. അല്ലെങ്കിൽ എന്താ പറയാ, പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം പഠിക്കേണ്ടത് ആരെടുന്ന? ശുകദേവ ഗോസ്വാമി. കാരണം ശുകദേവ ഗോസ്വാമി എത്ര വർഷം അമ്മയുടെ വയറ്റിലുണ്ടായിരുന്നു, ഗർഭപാത്രത്തില്? 16 വർഷം. 6 വർഷവും എന്താ ചെയ്തേ? ഭാഗവതം കേൾക്കുകയായിരുന്നു ചെയ്തത് അല്ലെ, വ്യാസദേവനിൽ നിന്ന്. പുറത്തു വന്ന മായ എന്നെ പിടിക്കുന്നു വിചാരിച്ചിട്ടാണ് എന്താ പറയാ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ഇരുന്നത്. പരീക്ഷിതോ അധരാജർഷേർ ജന്മ കർമാവിലാപനം സംസ്ഥം ച പാണ്ഡുപുത്രാനാം ഭക്ഷ്യേ കൃഷ്ണകഥോദയം. ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരെ സൂത ഗോസ്വാമി ഇപ്രകാരം അഭിസംബോധന ചെയ്തു: ഞാനിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ആഖ്യാനങ്ങളെയും രാജർഷിയായ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം, കർമ്മം, പരിത്രാണം എന്നീ വിഷയങ്ങളെ കുറിച്ച് മാത്രമല്ല, പാണ്ഡുപുത്രരുടെ ലോകജീവിതം നടപടിയാൽ പരിത്യാഗത്തിനു ഹേതുവായ വിഷയങ്ങളെ കുറിച്ചും പ്രതിപാദിക്കാൻ ആരംഭിക്കാം. സോ എന്ത് മാത്രമല്ല, പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് മാത്രമല്ല, പാണ്ഡുവംശ, അതായത് പാണ്ഡവന്മാരെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. കാരണം പാണ്ഡവരാണ് ഏറ്റവും എന്താ പറയാ, ഏറ്റവും ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. കാരണം അവരെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടായിരുന്നു. വിഷാൻ മഹാഗ്നേ പുരുഷാത ദർശനം അസത് സഭായാമനവാസ കൃച്യത്തെ മൃദേ മൃദേ അനേക മഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മഹരേ അഭിരക്ഷിതോ. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായപ്പോ അല്ലെ, എന്തൊക്കെയാ ഇത് ആരുടെ പ്രാർത്ഥനയാ അറിയോ? കുന്തിദേവിയുടെ വരുന്നത് അല്ലെ. അപ്പൊ കുന്തി മഹാറാണി പറയാണ്, വിഷാൻ മഹാഗ്നേ പുരുഷാത ദർശനം. അപ്പം വിഷം കൊടുത്തു അല്ലെ. ആർക്കാ വിഷം കൊടുത്തത്? ഭീമന്. ദുര്യോധനാദികൾ വിഷം കൊടുത്തു. വിഷം കൊടുത്തു. പിന്നെ 1:8:18 അപ്പൊ കുന്തി മഹാറാണിയാണ് പറയുന്നത്. അല്ല 18 ഇതാണ് അല്ലെ, കുന്തി സ്തുതിയാണ്. 1:8:24. ഓക്കെ.
അപ്പൊ വിഷം കൊടുത്തു. പിന്നെ അത് ആ സമയത്ത് ഭഗവാൻ രക്ഷിച്ചു. വിഷാൻ മഹാഗ്നി പുരുഷാദ ദർശനം. മഹാഗ്നി നിങ്ങൾക്ക് അറിയാം അല്ലെ? എന്താണ് അരക്കിലൊക്കെ അരക്കെല്ലാം ചുട്ടത്. പിന്നെ വിഷാൻ മഹാഗ്നി പുരുഷാദ ദർശനം. ആരാണ് വന്നത് അവരെ കൊല്ലാൻ വേണ്ടി? പുരുഷാദ ദർശനം എന്ന് പറഞ്ഞാൽ ഹിഡുംബിനെ പോലെ. പിന്നെ അസത് സഭേത പാഞ്ചാലിയ വസ്ത്രാക്ഷേപം നടന്നത് അല്ലെ? വനവാസത്തിന് പോയത്. പിന്നെ മൃദേ അനേക അസ്ത്രങ്ങൾ എപ്പോഴാണ് അവരെ നേർക്ക് വന്നത്? യുദ്ധത്തില്, കുരുക്ഷേത്ര യുദ്ധത്തില്. ദ്രൗണി അസ്ത്ര, അവസാനം ദ്രൗണി അസ്ത്ര. ദ്രൗണി എന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യന്റെ പുത്രൻ. അശ്വത്ഥാമിന്റെ വേറെ പേരാണ് ദ്രൗണി. പിന്നെ എന്താ പറയാ, ബ്രഹ്മബന്ധു, ഇതൊക്കെ അശ്വത്ഥാമയുടെ പേര്. ദ്രൗണി അസ്ത്രം അല്ലെ, അതായത് ബ്രഹ്മാസ്ത്രം വന്നത്. അപ്പോഴൊക്കെ ആരാ രക്ഷിച്ചത്? ഹരേ അഭിരക്ഷിതു. ഹരിയാണ് രക്ഷിച്ചതെന്ന് പറയുന്നത്. അപ്പം കുന്തിദേവി പറയാണ്, വിഷം കലർന്ന കേക്കിൽ നിന്നും, വായിൽ തീയിൽ നിന്നും, ആ വലിയ തീയിൽ നിന്നും, നരഭോജികളിൽ നിന്നും, ക്രൂരമായ കൂട്ടത്തിൽ നിന്നും, കാട്ടിലെ പ്രവാസത്തിനിടയിലെ കഷ്ടപ്പാടുകളിൽ നിന്നും, മഹാനായ സൈന്യാധിപന്മാർ പോരാടി യുദ്ധത്തിൽ നിന്നും അങ്ങയുടെ നാഥൻ ഞങ്ങളെ രക്ഷിച്ചു. അസത് സഭയെ പറ്റി പറഞ്ഞില്ല, അസത് സഭയിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ അങ്ങനെ ഇപ്പോൾ അശ്വത്ഥാമയുടെ ആയുധത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. അപ്പൊ ഇതൊക്കെ ചെയ്തതാരാ? അപ്പം ഭക്തന്മാരും അഭക്തന്മാരും തമ്മിൽ വ്യത്യാസം ഇതാ. ഭക്തന്മാർക്ക് അപകടം വരുമ്പം ഭക്തന്മാര് എന്തായിട്ടാണ് അത് കരുതുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പം അത് ആര് കാരണം എന്നാണ് ഭക്തന്മാര് കരുതുന്നത്? ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് കരുതും. ഭഗവാന്റെ അനുഗ്രഹമാണ്. പക്ഷെ ആരാണ് അതിന് കാരണക്കാരൻ? നമ്മുടെ കർമ്മങ്ങൾ. കമ്പം സുസമീക്ഷമാനം ഭുഞ്ചാന ആത്മകൃതം. ഭഗവാന്റെ കാരുണ്യം, പക്ഷെ അത് നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ ഭക്തന്മാര് കരുതുന്നത് അല്ലെ? നമുക്ക് എന്തെങ്കിലും നല്ലത് വരുമ്പം അത് വലിയതെന്തോ വരാൻ വിചാരിച്ചതായിരുന്നു. ഭഗവാൻ അത് ചെറുതാക്കി. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ എന്താ കരുതാ? ഭഗവാന്റെ കാരുണ്യമായിട്ട്, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാൻ കാരണമാണ് നമുക്ക് ഈ ഒരു അനുഗ്രഹങ്ങൾ കിട്ടിയത്. പക്ഷെ അഭക്തന്മാര് നേരെ മറിച്ചിട്ടാ അല്ലെ? സന്തോഷം വരുമ്പോ അവര് കാരണമാണ് ആ സന്തോഷം കിട്ടിയത്, അല്ലെങ്കിൽ അവരാണ് അതിന്റെ പിന്നില്, ആ ഒരു വിജയത്തിന് പിന്നിൽ എന്ന് അവർ വിചാരിക്കും. പക്ഷെ നേരെ മറിച്ച് അവർക്ക് സങ്കടം വരുമ്പോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം വരുമ്പം അവര് നേരെ ഭഗവാനെ കുറ്റപ്പെടുത്തും. ഭഗവാൻ ഇങ്ങനെ ചെയ്തു, ഭഗവാൻ കാരണം ഇങ്ങനെയായി, അങ്ങനെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ഭക്തന്മാര് പൊതുവെ ഭക്തന്മാരും അഭക്തന്മാരും തമ്മിലുള്ള പൊതുവെയുള്ള വ്യത്യാസം അല്ലെ? അപ്പൊ ഇവിടെ കുന്തി മഹാറാണി എന്താ പറഞ്ഞത്? ഇത്രയും വിഷമങ്ങൾ വന്നപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ ഇപ്പം ഭഗവാൻ വിട്ടുപോവാണ്, കാരണം എല്ലാ ദുരിതങ്ങളും അവസാനിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, കുന്തി മഹാറാണി എന്താ പറഞ്ഞത്? വിപദാശാന്തു തത്ര ഭവദാർദർശനം പുനർഭവ ദർശനം. പിന്നെയും വിഷമങ്ങൾ വന്നോട്ടെ, എന്തുകൊണ്ടാ? അങ്ങയുടെ ദർശനം എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എന്താ പറയാ, ഗർഭവതത്തിൽ തന്നെ ആ ഭഗവാനെ കാണുകയാണ്. കാരണം എന്തുകൊണ്ടാ? ഭഗവാൻ ആ ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരയുടെ ഗർഭപാത്രം, കാരണം ഉത്തരയും ഭഗവാന്റെ തന്നെ ഭക്തിയായിരുന്നു അല്ലെ? ഇപ്പൊ 13 മുതൽ 14 വരെയുള്ള ശ്ലോകങ്ങള് കുറച്ച് വലിയ ശ്ലോകങ്ങളാണ്. യഥാമൃതേ കൗരവശൃഞ്ജരാനാം വിരേഷതോ വീരഗതിം ഗതേഷു വൃഗോദരാവിധഗദാഭിമർഷ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ബാതു പ്രിയം ധ്രാണുർ ഇതി സ്മ പശ്യൻ കൃഷ്ണസുതാനാം സ്വപദാം ശ്രീമാംശി ഉപാഹരാത് വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വികർഹയന്തി. സോ 13 മുതൽ 14 വരെ ഇവിടെ ഇത് പറയുന്നത് എന്താ? കൗരവപക്ഷത്തെയും പാണ്ഡവപക്ഷത്തെയും വീരയോദ്ധാക്കൾ വധിക്കപ്പെടുകയും വീരമൃത്യു വരിച്ച ആ യോദ്ധാക്കൾക്ക് അവർക്ക് അർഹതമായ പ്രാപ്യസ്ഥാനം ലഭിക്കുകയും ചെയ്യുന്നതിന് ശേഷം ഭീമന്റെ ഗതിയാൽ പ്രഹരമേറ്റ ധൃതരാഷ്ട്രപുത്രൻ ദുര്യോധനൻ നട്ടെല്ലു തകർന്ന് വിലപിച്ചുകൊണ്ട് നിലം പതിച്ചപ്പോൾ ദ്രോണാചാര്യസുതൻ, അതായത് അശ്വത്ഥാമാവ്, അദ്ദേഹത്തിന്റെ യജമാനന് അസംതൃപ്തിയാകുമെന്ന് വിഡിതമായി ചിന്തിച്ചുകൊണ്ട് നിദ്രയിലായിരുന്ന ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും ശിരച്ഛേദം ചെയ്ത് ദുര്യോധന് ഉപഹാരമായി അർപ്പിച്ചുവെങ്കിലും ദുര്യോധൻ ഈ നിഷ്ഠൂരമായ പ്രവൃത്തിയെ നിരാകരിച്ചു എന്ന് മാത്രമല്ല ലവലേശം പോലും സംപ്രീതനായുമില്ല. എന്തുകൊണ്ടായിരിക്കും? ദുര്യോധനന്
ആ ഒരു സന്തോഷമില്ലായിരുന്നത്? കുരുവംശത്തിലുള്ള എല്ലാരും നശിക്കല്ലേ. അല്ല, ദുര്യോധനന് അതന്നെ. ദുര്യോധനന് കൂടുതൽ ദേഷ്യം ഭീമനോടല്ലായിരുന്നു. ദുര്യോധന ഓക്കെ. ദുര്യോധന അവസാനമായപ്പോ ബോധം അങ്ങനെയുള്ള ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവാ ആ അവസാന സ്റ്റേജ് ആയപ്പോ. അതാണോ മാതാജി? അവസാനം ഇല്ല, ദുര്യോധനൻ ജ്ഞാനം. അവസാനം വരെ എന്താ പറയാ യുദ്ധം ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു ഇത് ചെയ്തപ്പോഴും ദുര്യോധന പോലും സംതൃപ്തി ഉണ്ടായിരുന്നില്ല. അത് നിഷ്കളങ്കരായ മക്കളെ ഒന്നും എന്തോ നമ്മള് ആർക്കൊക്കെയാണ് സംരക്ഷണം നൽകേണ്ടത്? ഇപ്പൊ കാരണം ദുര്യോധനം ഒക്കെ ആരാ? ക്ഷത്രിയന്മാരാ. ക്ഷത്രിയന്മാർക്ക് ആർക്കൊക്കെ ഇത് കൊടുക്കണം? നാല് സ്ത്രീകള്, വൃദ്ധരായവര്, കുട്ടികള്, പിന്നെ ബ്രാഹ്മണന്മാര്, പശുക്കള്, ഇവരൊക്കെ. കാരണം നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായിച്ച, ഗോവും ബ്രാഹ്മണനും ഒക്കെ സംരക്ഷിക്കുന്ന ഭഗവാനാണ്. പക്ഷെ പശുക്കളെ, പിന്നെ ബ്രാഹ്മണന്മാരെ, സ്ത്രീകളെ, കുട്ടികളെ, വൃദ്ധന്മാരെ ഒക്കെ സംരക്ഷണം നൽകേണ്ടത് ആരാ? ക്ഷത്രിയന്മാരാണ് അല്ലെ? അപ്പൊ അത് കുട്ടികളാണ്. ആ കുട്ടികളല്ല യുദ്ധത്തിന് ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണോ എന്താ പറയാ ലാസ്റ്റ് ഭീഷ്മദേവ് 5 പാണ്ഡവന്മാരെ 5 ഞാൻ നാളെ കൊല്ലും എന്ന് പറഞ്ഞ് 5 അമ്പ് റെഡിയാക്കി വെച്ചില്ലേ? ആ സമയത്ത് ദുര്യോധന അത് എടുത്തു കൊണ്ടുപോയി ദുര്യോധനന്റെ റൂമിലേക്ക് വെക്കാൻ. അപ്പോഴാണ് കൃഷ്ണൻ അർജുനനോട് ആ ഒരു എന്താ പറയാ ഒരു വരത്തെ പറ്റി ഓർമ്മിപ്പിക്കുന്നത്. ദുര്യോധനൻ എനിക്കൊരു വരം തരാനില്ലേ? അപ്പൊ നീ പോയിട്ട് ആ 5 അസ്ത്രങ്ങളും തിരിച്ചു വാങ്ങണം എന്ന് പറയും. അപ്പൊ ആ സമയത്ത് അർജുനൻ ദുര്യോധനന്റെ റൂമിലേക്ക് പോയപ്പോ ദുര്യോധനൻ ചോദിക്കും, നിനക്ക് എന്താ വേണ്ടത്? ആ വരത്തിന്റെ കാര്യം ഓർമ്മിപ്പിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ഹസ്തിനാപുര കൊട്ടാരം വെറുതെ വേണോന്ന് ചോദിക്കും. അപ്പം ആ സമയത്ത് അർജുനൻ പറയും, ഇല്ല, ക്ഷത്രിയന്മാർ അങ്ങനെയല്ല. ക്ഷത്രിയന്മാർ യുദ്ധം ചെയ്തിട്ടാണ് കൊട്ടാരം വീണ്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വന്നതല്ല ഞാൻ. അപ്പൊ ക്ഷത്രിയന്മാർ അങ്ങനെയാ. പിന്നെ സൂര്യ അസ്തമിച്ചതിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും അത്രേ. കാരണം അവര് ആ സമയത്ത് അവര് യുദ്ധകളത്തിൽ മാത്രമാണ് അവർ ശത്രുക്കൾ. അതിനുശേഷം അവര് സാധാരണ പോലെ എല്ലാം ചെയ്യും അത്ര. അപ്പൊ അതുകൊണ്ട് ആ ക്ഷത്രിയരുടെ ആ ഒരു ധർമ്മമാണ് അല്ലെ എല്ലാവരെയും സംരക്ഷണമൊക്കെ നൽകേണ്ടത്, പ്രത്യേകിച്ചും സ്ത്രീകളെ, കുട്ടികളെ. അപ്പൊ അതില് കുട്ടികളെയാണ് എന്താ പറയാ അതും ഉറക്കത്തില്. നമ്മൾ ഒരിക്കലും ഒരാളെ എന്താ പറയാ ആയുധമില്ലാതെ, ക്ഷത്രിയന്മാര് ആയുധമില്ലാതെ ഒരാളെ കൂടെ യുദ്ധം ചെയ്യില്ല. ഇപ്പൊ യുദ്ധത്തിൽ തന്നെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ആയുധം തെറിച്ചു വീണിട്ടുണ്ടെങ്കിൽ അവരെ വെയിറ്റ് ചെയ്യും ആയുധം എടുത്തു വരുന്നത് വരെ. പിന്നെ അവസാനം തോൽക്കാനാകുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ അതുവരെ അവര് ആയുധം ഇല്ലാത്ത ഒരാളെ, ഇതൊക്കെ ക്ഷത്രിയരുടെ നിയമങ്ങളാണ്, ക്ഷത്രിയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊന്നും അതുപോലെ സമയമാണെങ്കിലും കൃത്യ സമയത്തല്ലേ ചെയ്യത്തുള്ളൂ മാതാജി. സമയം കഴിഞ്ഞാൽ ചെയ്യത്തില്ലല്ലോ. അസ്തമയം കഴിഞ്ഞാൽ അവര് ചെയ്യില്ല. അപ്പൊ അതൊക്കെ ക്ഷത്രിയന്മാര് പാലിക്കുന്ന ആ ഒരു ഒന്നും അശ്വത്ഥാമ ക്ഷത്രിയനല്ല, ബ്രാഹ്മണനും അല്ല. കാരണം ബ്രഹ്മബന്ധുവാണ് അദ്ദേഹം. പക്ഷെ നമ്മള് എന്താ പറയാ, ഗുരു മഹാരാജ് ഒരു ദിവസം പറഞ്ഞു, നമുക്ക് ബ്രഹ്മചാരിയാവാം, അതായത് കല്യാണം കഴിക്കാതെ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഗൃഹസ്ഥരാവാം. ഇതിനിടയിൽ ഒരു ആശ്രമവും ഇല്ല. ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ്. ഇതാണ് 4 ആശ്രമങ്ങൾ നമ്മൾ പറയുന്നത്. പക്ഷെ ചില പേരുണ്ടാവും അല്ലെ, ബ്രഹ്മചാരിന്റെ വയസ്സായിരിക്കും, പക്ഷെ സ്ത്രീകളെ കൂടെ ഒക്കെ റിലേഷൻ ഉണ്ടാവും. അങ്ങനെ അത് എന്താ പറയാ, അത് ബ്രഹ്മാസ്ത്രമാണെന്നാണ് മഹാരാജ് പറയുന്നത്. എന്താ വെച്ചാൽ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം കാണുമ്പോ എന്താ ബ്രഹ്മചാരിയുടെ വേഷം, പക്ഷേ മിഥ്യാചാരി, അല്ലെങ്കിൽ എന്താ പറയാ ഉള്ളിൽ ഒരുപാട് ഇന്ദ്രിയ സംതൃപ്തി. അതുകൊണ്ടാണ് ബ്രഹ്മചാരി ട്രെയിനിങ് ചെയ്യുന്ന ഒരാള് നൈഷ്ഠിക ബ്രഹ്മചാരി ആവണമെന്ന് നിർബന്ധമില്ല. ഒരു 25-26 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് തീരുമാനിക്കാം ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പോകണം. വയസ്സ് എത്രയും വേണമെങ്കിൽ എന്താ മാറാം. പക്ഷെ ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. കാരണം എന്താ, അവരും കൃഷ്ണാവധത്തിൽ തന്നെ ജീവിക്കാൻ പോകുന്നത് അല്ലെ, അല്ലാണ്ട് കർമ്മികളെ പോലെയല്ല ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഒറ്റക്ക് പറ്റുന്നില്ല. അപ്പൊ അവരുടെ ഒരു കൂട്ടാളെ കൂട്ടുന്നത് മാത്രം, അല്ലെങ്കിൽ ഡിവോട്ടി തന്നെ, ഒരു ഭക്തയെ തന്നെ സ്വീകരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് അവരൊരു ആശ്രമം സ്വീകരിച്ചു. അതുകൊണ്ട് മഹാപ്രഭുവിടെ കൂട്ടത്തിലുള്ള ഒരു ഗൃഹസ്ഥന് കുട്ടികൾ ഉണ്ടായി എന്ന് അറിഞ്ഞപ്പം മഹാപ്രഭു ആനന്ദിച്ചു. എന്തുകൊണ്ടാ, ഒരു വൈഷ്ണവനല്ലേ, ഒരു വൈഷ്ണവി കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൂടി എന്ന് ആലോചിച്ചിട്ട്. പക്ഷെ അതേസമയം ഛോട്ടാ ഹരിദാസ് ഒരു സ്ത്രീയെ തെറ്റായ രീതിയിൽ നോക്കിയേ ഉള്ളൂ. അപ്പൊ തന്നെ മഹാപ്രഭു നിരസിച്ചു, അല്ലെങ്കിൽ ഛോട്ടാ ഹരിദാസിനെ പിന്നെ ദർശനേ കൊടുത്തില്ല. കാരണം എന്തുകൊണ്ടാ, ഛോട്ടാ ഹരിദാസ് ബ്രഹ്മചാരി ആയിരുന്നു, പക്ഷെ ഇവര് ഗൃഹസ്ഥർ. അപ്പൊ ബ്രഹ്മചാരിയും ഗൃഹസ്ഥരും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ആള്
വളരെ സൂക്ഷിക്കണം. അപ്പൊ അതുപോലെ ബ്രഹ്മാസ്ത്രം. അപ്പൊ ഇത് ക്ഷത്രിയനല്ല, ബ്രാഹ്മണന്റെ ഇല്ല, ക്ഷത്രിയന്റെ ഗുണവും കാണിക്കുന്നില്ല അശ്വത്ഥാമാവ്. അപ്പൊ അതുകൊണ്ട് ദുര്യോധന വളരെ സങ്കടമായി. ദുര്യോധന മാത്രമല്ല, വേറെ ആർക്കാ കൂടുതൽ സങ്കടമായത് ഇതൊക്കെ കേട്ടപ്പോ, ഇതറിഞ്ഞപ്പം? പാണ്ഡവർക്കും പിന്നെ ദ്രൗപദിക്കും ഒക്കെ സങ്കടമായി. പക്ഷെ ദ്രൗപദി എന്താ പറയാ, ഇത്രയും ഉത്തമയായ ഭക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഭക്ത എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ദ്രൗപദി ഇത്രയും ഉയർന്ന ചിന്താഗതിക്കാരി? കാരണം ദ്രൗപദിയുടെ 5 കുട്ടികളെയാണ് കൊന്നിരിക്കുന്നത്. പക്ഷെ ദ്രൗപദി എല്ലാവരും കൂടെ അശ്വത്ഥാമനെ കൊല്ലാൻ നോക്കപ്പോ എന്താ പറഞ്ഞത്? ബ്രാഹ്മണനാണ്, ദ്രോണാചാര്യന്റെ അതെ. ഭാര്യക്ക് ഹരികൃഷ്ണ ദ്രോണാചാര്യയുടെ ഭാര്യയുടെ പേരെന്താ? കൃപി. അപ്പം എനിക്ക് അശ്വത്ഥാമനെ കൊന്നു കഴിഞ്ഞാൽ കൃപിക്ക് ആകെ ഉള്ളത് ഒരു മകനാണ് അല്ലെ. എന്റെ 5 മക്കളെ കൊന്നപ്പോഴേ എനിക്ക് വളരെ വിഷമായി. അപ്പൊ അതേ വിഷമം കൃപിക്കും ഉണ്ടാവും. പക്ഷെ അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത്രയും കാരുണ്യാണ് ദ്രൗപദിക്ക് ഉണ്ടായത്. പിന്നെ അതെ, ബ്രാഹ്മണനാണ്, ബ്രഹ്മഹത്യ ഉണ്ടാവും. പിന്നെ ബ്രാഹ്മണ പുത്രനാണ് അല്ലെ. ദ്രോണാചാര്യർ എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവാണ് അല്ലെ. ഗുരുപുത്രന്റെ ഗുരുപുത്രനെ കൊല്ലുന്നത് പോലെയാണ്. അപ്പൊ അതൊക്കെ ദ്രൗപദി പിന്നീട് പറയും. മാതാ ശിശൂനാം നിതനാം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാനാ തദാരുദത്വസ്പകലാകുലാക്ഷി തം സന്ധ്യവൻ ആഹ കിരീടമാലി. സോ ദ്രൗപദി പാണ്ഡവരുടെ 5 പുത്രരുടെ ജനയിത്രിയായ ദ്രൗപദി തന്റെ പുത്രന്മാരുടെ പൈശാചിക കുരുതിയുടെ വാർത്തയറിഞ്ഞ് ദുഃഖാർത്തയായി അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ വിലപിക്കാൻ ആരംഭിച്ചു. ആ കൊടിയ നഷ്ടങ്ങളിൽ അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം പ്രസ്താവിച്ചു. അപ്പൊ ആ സമയത്ത് ദ്രൗപദി ഇപ്പൊ നിങ്ങൾ പറയും, ആ ഒരു ശുദ്ധ ഭക്തയല്ലേ, അവരെന്തുകൊണ്ട് ഇങ്ങനെ എന്താ പറയാ, ആത്മാവാണ്, ശരീരമല്ല എന്നൊക്കെ അറിയാലോ. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ടാണ് അപ്പൊ ദ്രൗപദിയൊക്കെ വിലപിച്ചത്? എന്തായാലും നമ്മുടെ മക്കളല്ലേ. ആ ഒരു ലീല ചെയ്യുന്ന സമയത്ത് ദ്രൗപദി എവിടെയാ, ഒരു അമ്മയാണ്, ഒരു ഗൃഹസ്ഥയാണ്, ആ ഒരു ലീലയാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇപ്പൊ എങ്ങനെയാണോ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, അല്ലെങ്കിൽ പരമാത്മാവാണ്, എന്നിട്ടും കൂടി ആ ദാമോദർ ലീലയിൽ ഭഗവാൻ ഒരു ചെറിയ കുട്ടിയെ പോലെ ഉണ്ടായി. അപ്പൊ ഹ്യൂമൻ ലൈക്ക് പാസ്റ്റ് ടൈം, അതായത് മനുഷ്യനെ പോലെയുള്ള ഇവരൊക്കെ ഭഗവാന്റെ പാർഷദന്മാരാണെങ്കിലും ആ ഒരു ലീല ചെയ്യുന്ന സമയത്ത് ആ ഒരു വികാരങ്ങളൊക്കെ അവർ കാണിക്കണം. പിന്നെ അമ്മ കുട്ടികള്, അമ്മയും കുട്ടിയും ആ ഒരു ബന്ധത്തിന്റെ, പിന്നെ അത് രണ്ടും 2 കാര്യങ്ങളാണ്. ഒരുപാട് അറ്റാച്ച്മെന്റ് അല്ല, എഫെക്ഷൻ ആണുള്ളത്. അതായത് ആ കുട്ടികളോടുള്ള ആ ഒരു കാരുണ്യം, ആ അമ്മക്ക് ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് ദ്രൗപദി. പക്ഷെ ദ്രൗപദി പെട്ടെന്ന് തന്നെ അതിൽ നിന്നും എന്താ പറയാ ഉയർന്നു വന്നു, ആ ചിന്താഗതിയിൽ നിന്നും ഉയർന്നു വന്നു. അപ്പം അവർക്കറിയാം, എന്താ പറയാ, ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അർജുനനാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്. അർജുനനാണ് പറയുന്നത്, ഞാൻ ആ ദ്രോണപുത്രന്റെ തല എന്താ പറയാ ഛേദിക്കുമെന്നുള്ളത്. ഓക്കെ. അപ്പൊ എന്നിട്ട് പിന്നീട് അശ്വത്ഥാമാവിനെ പിടികൂടുന്നുണ്ട് അർജുനൻ. തഥാശുചസ്തേ പ്രമൃജാമി ഭദ്രേ യദ്ബ്രഹ്മബന്ധോ ശിര ആതവീന ഗാണ്ഡീവമുക്തൈർവിഷികൈരുപാഹരേ ത്വക്രമ്യഹ്യസ്നാസ്യസി ദഗ്ധപുത്ര. അപ്പൊ ആ ഒരു എന്താ പറയാ ദേഷ്യം അർജുനന് വല്ലാണ്ടുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞ, അല്ലയോ ഭദ്രേ, എന്റെ ഗാണ്ഡീവധനുസിലെ അസ്ത്രങ്ങളാൽ അവന്റെ, അതായത് ആ ബ്രഹ്മബന്ധുവിന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് സമ്മാനിച്ചതിന് ശേഷം ഞാൻ നിന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. അനന്തരം നിന്റെ സുതന്മാരുടെ ചിത ദഹിപ്പിച്ച ശേഷം അവന്റെ ശിരസിൽ ചവിട്ടിക്കൊണ്ട് നിനക്ക് സ്നാനം ചെയ്യാം. അപ്പൊ അത്രയും എന്താ പറയാ ദേഷ്യമായിരുന്നു അർജുനന്. അർജുനൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ ശിരസ് ഛേദിച്ച് കൊണ്ടുവരും എന്നുള്ളത്. അപ്പൊ അർജുനൻ ചെയ്യുന്നത് ആ ഒരു നമ്മൾ 6 കാര്യങ്ങളില്ലേ, 6 2-ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, 6 ആൾക്കാരെ കൊന്നു കഴിഞ്ഞാൽ പാപം ഇല്ലാന്ന്. അതാരൊക്കെയാ? വീട് അസ്ത്രപ്രയോഗം
അസ്ത്രം വിഷം കൊടുത്ത് കൊല്ലും. വിഷം കൊടുത്ത് കൊല്ലുന്നവർ, പിന്നെ അന്യന്റെ ഭാര്യയെ കൈവശം അന്യന്റെ വയ്ക്കുന്നവർ, ഭാര്യയെ അന്യന്റെ സ്വത്തുക്കൾ വിഷം അപഹരിക്കുന്നവർ, അന്യന്റെ ഭാര്യയെ ഭാര്യയെ അപഹരിക്കുന്നവൻ, പിന്നെ സ്വത്തുക്കള് അന്യന്റെ അപഹരിച്ചത്. സ്വത്തുക്കൾ ഇതൊക്കെ ഇവരൊക്കെ കൊല്ലുന്നതില് പാവമില്ല. എന്തുകൊണ്ടാ? മതദാനികളാണ്. ഇതൊക്കെ വലിയ കൊടുപ്പാതകൾ. കൊടുപ്പാതങ്ങൾ. അപ്പൊ അതുപോലെ ഇവിടെയും ഇപ്പൊ എന്താ പറഞ്ഞേ, ഇവിടെ ഒരുപാട് പാവങ്ങൾ വന്നു അല്ലെ. ഒന്ന്, അസ്ത്രങ്ങൾ ഇല്ലാതെയാണ് ആ കുട്ടികള് കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ അപ്പൊ അതൊന്ന് അസ്ത്രം പ്രയോഗിച്ച് കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ തെറ്റാണ് അവർ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബ്രഹ്മബന്ധു എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. അശ്വത്ഥാമ ബ്രാഹ്മണ പുത്രൻ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്ന നിലയിൽ അവനെ വിളിക്കപ്പെടുകയല്ല. അത് നമ്മൾ പറഞ്ഞു ഓൾറെഡി അല്ലെ. എന്തുകൊണ്ടാണ്? ബിക്കോസ് ഗുണകർമ്മ വിഭാഗശ ആ ഒരു ഗുണങ്ങളൊന്നും ആ എന്താ പറയാ അശ്വത്ഥാമാവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർജുനൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, പക്ഷെ ഇങ്ങനെ കൊല്ലണം എന്നുള്ള ആ ഒരു ആഗ്രഹം അർജുനനുണ്ടായി. പക്ഷെ ഈ ദ്രൗപദിയുടെ 5 പുത്രന്മാരെ കൊല്ലപ്പെട്ടിട്ടും ദ്രൗപദിയുടെ ദുഃഖം, അല്ലെങ്കിൽ ദുഃഖിതായ അമ്മ ദ്രൗപദിക്ക് അർജുനന്റെ വാഗ്ദാനം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ 17 മുതൽ 26 വരെ ശ്ലോകങ്ങളിൽ അർജുനനും അശ്വത്ഥമാവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്, അല്ലെ. ഒരു ദിവ്യ വ്യക്തിയാണ് അർജുനൻ, ആസുര വ്യക്തിയാണ് അശ്വത്ഥമാവ് അല്ലെ. അശ്വത്ഥമാവ് ദ്രോണാചാര്യന്റെ പുത്രനാണ്. എങ്കിലും എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു ആസുര വ്യക്തിയായത്? ദ്രോണാചാര്യൻ അത്രയും ശുദ്ധ ബ്രാഹ്മണനാണ് അല്ലെ. പാണ്ഡവരുടെ കൂടെ ഗുരുവായിരുന്നു ദ്രോണാചാര്യൻ. ആ ദ്രോണാചാര്യന്റെ പുത്രനായ അശ്വത്ഥാമ എങ്ങനെയാണ് ആസുര വ്യക്തിയായത്? എങ്ങനെയായിരിക്കും? എന്താ മാധുരി? കൂടെ കൂടിയിട്ട്, അന്യായത്തിന്റെ കൂടെ കൂടിയിട്ട്. അതായത് ദുസ്സംഗം അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലായ ഭക്തന്മാരുടെ സത്സംഗം എത്ര വളരെ പ്രധാനപ്പെട്ടതാണെന്ന്. അപ്പം ദുസ്സംഗമാണ് മെയിനായിട്ടും കാരണമായത്. ഇപ്പം വരാഹദേവ് ഭൂമിദേവിയെ തൊടുന്ന സമയത്ത്, ആ സമയത്ത് റിനാക്ഷനിൽ നിന്നും രക്ഷപ്പെട്ട സമയത്ത് ഒരു മകൻ ഉണ്ടായല്ലോ. ആരായിരുന്നു അത്? നരകാസുരൻ. അത് തന്നെയാണോ ഭൗമാസുരൻ? സെയിം ആണോ? ഭൗമാസുരൻ എന്ന് പറയും. അപ്പം ഭൂമിദേവിയെ വരാഹദേവി എടുത്തിട്ട് അവിടെ വെച്ചിട്ട് കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു സ്പർശനത്തിൽ ഉണ്ടായ കുട്ടിയാണ് ഭൗമാസുരൻ. അപ്പൊ ഭഗവാൻ പരമദിവ്യാത്മ പുരുഷനായ ഭഗവാനാണ് വരാഹദേവി അല്ലെ. കേശവധൃത ശൂകരരൂപ. പിന്നെ ഭൂമിദേവിയോ ഭഗവാന്റെ തന്നെ ഭക്തിയാണ്. അവര് തമ്മിലുണ്ടായ ബന്ധത്തിലുണ്ടായ ആ കുട്ടി അതെങ്ങനെ അസുരനായി? ഭൗമാസുരനായി. ഈ അസുരനാണ് പിന്നീട് എന്താ ചെയ്തേ? ഏത് ലീലയാ ചെയ്തേ? ഓർമ്മയുണ്ടായിരിക്കെങ്കിലും. ഭൗമാസുരൻ വരാഹദേവിന്റെയും ഭൂമിദേവിക്കലും ഉണ്ടായ പുത്രനാണ് ഭൗമാസുരൻ. മാതാജി 16,100 ഗോപശ്രീകളെ കാരാഗൃഹത്തിലടച്ചു. ഗോപസ്ത്രീകളല്ല, രാജ്ഞിമാരാണ് അവര്. അതെ, 16,000. എന്നിട്ട് പിന്നീട് ഭഗവാൻ അവരൊക്കെ കല്യാണം കഴിക്കേണ്ട വന്നല്ലേ. ആ ഭൗമാസുരൻ തന്നെ കൊന്നതാരാ? ഭഗവാൻ തന്നെ അല്ലെ. ഭഗവാന്റെ തന്നെ പുത്രനാണ്. അപ്പൊ അത്രയും ഭഗവാന്റെ തന്നെ പുത്രനായ ഭൗമാസുരൻ അല്ലെ, ഭൂമിദേവിയിൽ നിന്നുണ്ടായ ആ പുത്രൻ എങ്ങനെ അസുരനായി? അതും ഈ ദുസ്സംഗം കാരണമാണ്. അപ്പൊ അതുപോലെ അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടാണ് നമുക്ക് അസോസിയേഷൻ. നമ്മള് അസോസിയേഷൻ തെരഞ്ഞെടുക്കാം എന്ന് പറയുന്നുണ്ട് അല്ലെ. നമുക്ക് നിർബന്ധിച്ച് ആരുടെ അസോസിയേഷനിൽ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. രാമാനന്ദ റായ് ചൈതന്യ മഹാപ്രഭുവിനോട് രാമാനന്ദ റായിനോട് ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, ഏറ്റവും വലിയ ദുഃഖം എന്താ ഈ ലോകത്ത്? അപ്പൊ പറഞ്ഞു, കൃഷ്ണഭക്ത വിരഹവിന ദുഃഖ നഹി ദേഖിപ്പര. കൃഷ്ണഭക്ത വിരഹവിന, കൃഷ്ണഭക്തന്മാരുടെ വിരഹാണ് ഏറ്റവും വലിയ ദുഃഖം. മനുഷ്യജന്മം കിട്ടുന്നത് ഏറ്റവും ദുർലഭമല്ലേ അല്ലെ. അതിലും ദുർലഭം എന്താ? സത്സംഗം. ദുർലഭം മാനുഷജന്മം ദേഹിനാം ക്ഷണഭംഗുരം കൃഷ്ണഭക്തനാവുക. തത്രാപി ദുർലഭം മന്യേ സോറി ദുർലഭം മാനുഷജന്മം ദേഹിനാം ക്ഷണഭംഗുരം തത്രാപ ദുർലഭം വൈകുണ്ഠ പ്രിയദർശനം. ഓക്കെ, വൈകുണ്ഠ പ്രിയദർശനം, അതായത് പ്രിയദർശനം ഭക്തന്മാരുടെ സത്സംഗമാണ് ഏറ്റവും
വിരളമായിട്ട് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇത് മനുഷ്യജന്മം ദുർലഭം എന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും മനുഷ്യജന്മം എന്തുകൊണ്ടാ ദുർലഭം? പുരുഷന്മാരെ എണ്ണം വളരെ കുറവല്ലേ? 4 ലക്ഷം. ചതുർലക്ഷാനി മാനവ, വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. ചതുർലക്ഷാനി മാനവ ജലജ നവലക്ഷാനി. അപ്പൊ ദുർലഭോ മാനുഷ്യ ജന്മം ദേഹോ, ദുർലഭമാണ് മനുഷ്യജന്മം. ദേഹിനാം ക്ഷണഭംഗുരം, ദേഹം എപ്പം വേണമെങ്കിലും ഇല്ലാതാകും. തത്രാപി ദുർലഭം തന്നെ, പക്ഷെ അതിലും കാളി ദുർലഭം എന്താ? വൈകുണ്ഠ പ്രിയദർശൻ, ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം. കാരണം സത്സംഗം ബദ്ധാത്മാക്കൾക്ക് മനുഷ്യ ശരീരം നേടുക ഏറ്റവും പ്രയാസകരമാണ്. അത് ഏത് നിമിഷവും നഷ്ടപ്പെടാം. എന്നാൽ മനുഷ്യജീവിതം നേടിയവർ പോലും വൈകുണ്ഠനാഥന് പ്രിയപ്പെട്ടവരായ ശുദ്ധ ഭക്തരുടെ സഹവാസം അപൂർവമായി മാത്രമേ നേടുന്നുള്ളൂ. അതായത് നമുക്ക് ശുദ്ധ ഭക്തനായിട്ട് ആരായുള്ള ശ്രീല പ്രഭുപാദർ അല്ലെ, പുസ്തകങ്ങളിലും ഒക്കെ ഉണ്ട്, പ്രഭുപാദരുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ആ ഒരു സഹവാസം ഭജഹുരേമന ശ്രീനന്ദനന്ദന അഭയചരണാരവിന്ദരെ ദുർലഭ മാനവ ജനമ സത്സംഗം തരഹുയേ ഭവത് സിന്ധുരെ. ദുർലഭമാണ് മാനുഷ സത്സംഗം. സത്സംഗത്തിൽ എന്താണ് ആക്ച്വലി നമുക്ക് ഒരു ഗുണം കിട്ടുന്നത്? എന്താ? അവിടെ ഭഗവാനെ കുറിച്ച് മാത്രമല്ലേ നമ്മൾ സംസാരിക്കുള്ളൂ, മറ്റു ചിന്തകളൊന്നും ഉണ്ടാവില്ലേ? പിന്നെ അതിലിങ്ങനെ ആസ്വദിച്ചിരിക്കും. അതിന്റെ അർത്ഥം നമുക്ക് ഭക്തി കിട്ടും. സദാ പ്രസംഗാൻ മമ വീര സംഗീതം പവന്തി ഹൃത്കർണരസായന കഥാ തജ്ജോഷനാദാസ് അപവർഗവർത്തനി ശ്രദ്ധാരതിർ ഭക്തിർ അനുക്രമിഷ്യതി. സോ സദാപ്രസംഗ, ഇപ്പൊ ഭക്തന്മാരുടെ കൂടെ ഇരുന്ന എപ്പോഴും മച്ചിത്ത മദ്ഗത പ്രണബോധയന്ത പരസ്യം ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കും. ആ സമയത്ത് ഹൃത്കർണരസായന കഥ, ഭഗവാനെ കുറിച്ചുള്ള കഥകളൊക്കെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അച്യുത കഥ അല്ലെ, കേട്ടുകൊണ്ടിരിക്കും. എന്താകും? നമുക്ക് ശ്രദ്ധാരതിർ ഭക്തി, ശുദ്ധ ഭക്തിയുത സേവനം ലഭ്യമാകും. ശുദ്ധഭക്തരുടെ സഹവാസത്തിൽ പരമദിവസ വ്യക്തിത്വമായ ഭഗവാന്റെ ലീലകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഹൃദയത്തിലും വളരെ സന്തോഷകരമായും സംതൃപ്തിയും നൽകും. അത്തരം അറിവ് വളർത്തിയെടുക്കുന്നതിലൂടെ ഒരാൾ ക്രമേണ മുക്തിയുടെ പാദത്തിൽ മുന്നേറുന്നു. പിന്നെ തുടർന്ന് അയാൾ മുക്തനാകുന്നു, അയാളുടെ ആകർഷണം സ്ഥിരമാകുന്നു. അപ്പോൾ യഥാർത്ഥ ഭക്തിയും ഭക്തിയുത സേവനം ആരംഭിക്കുന്നു. അപ്പൊ യഥാർത്ഥ ഭക്തിയല്ലേ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താ? ആരംഭിക്കുന്നത് തന്നെ സത്സംഗത്തിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ടാണ് സത്സംഗം. ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നമുക്ക് സത്സംഗം വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. ശരിക്കും പറയും ഓൺലൈനിൽ ചെയ്യുന്ന സത്സംഗമാണ് വളരെ നമുക്ക് എന്താ പറയാ പ്രയോജനം. എന്തുകൊണ്ടാന്നറിയോ? കാരണം ഓൺലൈനിൽ നമ്മൾ ചെയ്യുമ്പം നമുക്ക് കൂടുതൽ തപസ്യ ചെയ്യേണ്ടി വരും. അതായത് രാവിലെ നിങ്ങൾ മംഗളാരതി കഴിക്കുന്നത് നിങ്ങൾ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അടുത്തുള്ള സത്സംഗത്തിൽ ചിലപ്പോൾ രാവിലെ മംഗളാരതിക്ക് പോകാൻ പറ്റില്ല, ഞായറാഴ്ച മാത്രമേ പോകുന്നുണ്ടാവും. അതും രാവിലെ അല്ല, മംഗളാരതിക്കല്ല അല്ലെ. പക്ഷെ ഓൺലൈനിൽ എന്താ, ഈ തണുപ്പുള്ള സമയത്തും എണീച്ച് കുളിച്ച് ജപിക്കാനിരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ആ സമയത്ത് അവർ ചെയ്യുന്നത് എത്രയോ വലിയ കാര്യമാണ് അല്ലെ. കാരണം ഓൺലൈനില് എന്താ പറയാ, ഇത്രയും പകല് ആരും നമ്മളെ ശ്രദ്ധിക്കാനില്ല. നമുക്ക് വേണമെങ്കിൽ അവരെയൊക്കെ കബളിപ്പിക്കാം. പക്ഷെ നമ്മളെ ഹൃദയത്തിൽ പരമാത്മായിട്ട് ഭഗവാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷാഗുരുക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ വരുന്നുണ്ടോ, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നത്. അതിനോണ്ടാണ് സാധന ചാർട്ടൊക്കെ നമ്മൾ തരുന്നത്. എന്തുകൊണ്ടാ? നിങ്ങൾ മംഗളാരതി ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഗുണം നമുക്കല്ല അല്ലെ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ അത് ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെ അത് ഗുണം ഉണ്ടാക്കും. അപ്പൊ അത് മംഗളാരതി നിർബന്ധമായിട്ട് ചില പേരെന്താ 10 മണിക്കൊക്കെ എണീച്ചിട്ട് മംഗളാരതി കണ്ടൂന്ന് ടിക്ക് ചെയ്യണല്ലോ. അപ്പൊ 10 മണിക്ക് എണീച്ചിട്ട് മംഗളാരതി കാണും. അത് മംഗളാരതി അല്ല, യൂട്യൂബിൽ പോയിട്ട് അതിന്റെ റെക്കോർഡിങ് കാണും. പക്ഷെ അതല്ല മംഗളാരതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കുക, 1.5 മണിക്കൂർ, സൂര്യോദയത്തിന് 1.5 മണിക്കൂർ മുമ്പായിട്ട് എണീച്ചിട്ട് ഭഗവാനെ സ്തുതിക്കുന്നതാണ്, അല്ലെങ്കിൽ നാമം ജപിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പ്രഭുപാദർ പറഞ്ഞു, മംഗളാരതിക്ക് പോവാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ഓൺലൈനിലോ ഓഫ്ലൈനിലോ കാണാത്തൊരു വ്യക്തി ഭക്തിയുത സേവനത്തില് ഭക്തിയില് സീരിയസ് അല്ല, അതായത് തീവ്രമായിട്ടല്ല ഭക്തി ചെയ്യുന്നത് എന്നുള്ള അതാണ് കാണിക്കുന്നത്. ഇപ്പൊ പരീക്ഷ മഹാരാജ് എങ്ങനെയാണ് 7 ദിവസമല്ല, അവസാനം 7 ദിവസം. പ്രഭുപാദർ നമുക്കൊക്കെ 7 ദിവസമുള്ളത്, പക്ഷെ അത് എപ്പോഴാ വരുന്നത് നമുക്കറിയില്ല. ചിലപ്പോൾ ആ 7 ദിവസം 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, 20 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, 100 വർഷം അല്ലെ, 100 ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു 20 വർഷം അല്ലെ 5 വർഷം, നമുക്കറിയില്ല എത്രയാണെന്ന്. പക്ഷെ തീവ്രമായിട്ട് ഭക്തി ചെയ്യാണ്, ഭക്തിയിലത് ബീജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലെ.
കിട്ടിക്കഴിഞ്ഞാൽ അതില് വെള്ളം ഒഴിക്കുന്നത് പോലെ ആയിരിക്കും. ചില പേര് പേരിക്കും നമ്മളൊക്കെ ഒരുമിച്ചിട്ടാണ് ഭക്തിയിൽ വന്നത്, പക്ഷെ ആ വ്യക്തി മാത്രമല്ല, ആ ഡിവോട്ടി നന്നായിട്ട് ഭക്തി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് ക്ലാസ് ഒക്കെ എടുക്കുന്നത്, അങ്ങനെ ഒരു ഉയർന്നു വന്നു. ഞാൻ ഇപ്പോഴും ഈ ഒരു അവസ്ഥയിൽ തന്നെ ഉണ്ടെന്ന്. അതെന്തുകൊണ്ടാ? ആ വ്യക്തി നന്നായിട്ട് ശ്രവണവും കീർത്തനവും ചെയ്യുന്നുണ്ടാ. അല്ലെ, ഭക്തിലതാ ബീജ് കിട്ടിക്കഴിഞ്ഞാൽ ശ്രവണവും കീർത്തനം, അല്ലെ, വെള്ളം ഒഴിച്ച് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ ആ ഭക്തിലതാ ബീജ് വളരും. അല്ല, നിങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ വളരില്ല. പിന്നെ ഒരു ബക്കറ്റ് വെള്ളം ഇന്ന് ഒഴിച്ചു, ഒരു 10 ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് വാടിപ്പോകും. അതുപോലെ ഇന്ന് കുറേ നന്നായിട്ട് ഭഗവത്ഗീത കേട്ടു, വായിച്ചു, ജപിച്ചു, പക്ഷെ കുറെ ദിവസത്തേക്ക് ജപിച്ചില്ലെങ്കിൽ ആ ഭക്തിലതാ ബീജ് വാടിപ്പോകും. പക്ഷെ വേറൊരു വ്യക്തിയെ കിട്ടിയ ബീജ് നന്നായിട്ട് വെള്ളമൊഴിക്കുകയൊക്കെ ചെയ്തു, ശ്രവണം കീർത്തനം ചെയ്തുകൊണ്ട് അത് നന്നായിട്ട് വളർന്നു. ഇപ്പം നമ്മൾ അതുകൊണ്ട് ഭക്തിലതാ ബീജ് നന്നായിട്ട്, കാരണം ഗുരു കൃഷ്ണ കൃപായ്പായി ഭക്തിലതാ ബീജ്, അതല്ലേ. അപ്പൊ അശ്വത്ഥാമാവും അർജുനൻ തമ്മിലെ വ്യത്യാസം നമുക്ക് നോക്കാം. അർജുനൻ ഓക്കെ, ഇതില് ഈ ഒരു 17 മുതൽ 26 ശ്ലോകം വരെ നമുക്ക് നോക്കിയിട്ട് അതിലേക്ക് വരാം. അർജുനൻ ഇപ്പം ഒരു ശപഥം എടുത്തു. എങ്ങനെയാണ്, എന്താ പറയാ, അശ്വത്ഥാമനെ കൊല്ലും എന്നുള്ളതല്ല. ഇതി പ്രിയം വൽഗു വിചിത്ര ജൽപേ സസന്ത്യ വിദ്യാച്യുതമിത്ര സൂത അൻവാദ്രവദ്ധം ശിത ഉഗ്രധന്വ കപീധ്വജോ ഗുരുപുത്രം രഥേന. മിത്രവും തേരാളിയുമായ അപ്രമാദഗതിയായ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ അപ്രകാരമുള്ള പ്രസ്താവനകളാൽ പ്രിയപ്പെട്ടവളെ സാന്ത്വനപ്പെടുത്തി. അനന്തരം പടച്ചട്ടയണിഞ്ഞ് ഉഗ്രങ്ങളായ ആയുധങ്ങളുമേന്തി തേരിലേറി അദ്ദേഹത്തിന്റെ ആയോധനാചാരൻ സുതനായ അശ്വത്ഥാമാവിനെ പിന്തുടരാൻ പുറപ്പെട്ടു. അപ്പം അർജുനൻ പോവാണ് അശ്വത്ഥാമാവിനെ പിടികൂടാൻ വേണ്ടിയിട്ട്. ആ സമയത്തും കൃഷ്ണൻ കൂടെ തന്നെ ഉണ്ട്, അല്ലെ. പക്ഷെ കൃഷ്ണനും കൊല്ലണം ആദ്യം, പക്ഷെ അത് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെ നോക്കാണ്, ദ്രൗപദിയെ ടെസ്റ്റ് ചെയ്യാണ് ഭഗവാൻ, ദ്രൗപദി എങ്ങനെ ഇതിന് റിയാക്ട് ചെയ്യും എന്നുള്ളത്. തം ആപതാന്തം സവിലക്ഷ്യ ദ്രൂരത് കുമാരഹോദ്വിഗ്നമനാരതേന പരാദ്രവത് പ്രാണ കരീപ്ഷുർ ഊർവ്യം യാവദ്ഗമം രുദ്രഭയാദ്യദാഖ. രാജകുമാരന്മാരുടെ ഘാതകനായ അശ്വത്ഥാമാവ് അർജുനൻ അവന്റെ നേരെ പാഞ്ഞു വരുന്നത് വളരെ ദൂരത്തിൽ നിന്നും വീക്ഷിക്കുകയാൽ സംഭ്രാന്തനായി പ്രാണരക്ഷാർത്ഥം ബ്രഹ്മാവ് ശിവഭയത്തിൽ നിന്ന പോലെ അവന്റെ രഥത്തിൽ കയറി പലായനം ചെയ്തു. അപ്പം അശ്വത്ഥാമന് വളരെ എന്താ പറയാ, വെപ്രാളം തോന്നി. കാരണം അർജുനൻ വരുന്നത് ദൃഢനിശ്ചയത്തിലാണ്, അല്ലെങ്കിൽ അർജുനൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്യും. ഏറ്റവും വലിയൊരു ക്ഷത്രിയൻ കൂടിയാണ്, അല്ലെ, ദ്രോണാചാര്യരുടെ പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയാണ് അർജുനൻ. പല പ്രാവശ്യം അർജുനൻ അത് തെളിയിക്കുകയും ചെയ്തു. അപ്പൊ എന്തായാലും അശ്വത്ഥാമാവ് തെറ്റ് ചെയ്തു എന്ന് അശ്വത്ഥാമാവിന് മനസ്സിലായി. കാരണം ആ 5 കുട്ടികളെ കൊന്നു കഴിഞ്ഞാൽ ദുര്യോധന സന്തോഷമാണെന്നാണ് അശ്വത്ഥാമാവ് കരുതിയത്. പക്ഷെ അത് സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ അശ്വത്ഥാമാവിന് വളരെ എന്താ പറയാ, വിഷമം ഉണ്ടായിരുന്നു. ഇപ്പം അത് ഭയം കൂടെ വന്നു, അല്ലെ, ഭയം. പവർഗം എന്ന് പറഞ്ഞാൽ എന്താ? പവർഗം ഭമ എന്തൊക്കെയാണ്? പരിശ്രമം, സ്ഫേനം, ബന്ധനം, ഭയം, മൃത്യു. മൃത്യു. വെരി ഗുഡ്. അപ്പൊ ഇത് ഭൗതിക ലോകത്തുള്ള എല്ലാ കാര്യത്തിലും ഇതുണ്ട്, അല്ലെ. ശരിക്കും പറഞ്ഞാൽ അശ്വത്ഥാമാവിന് ഭയം വരേണ്ടതല്ല. പക്ഷെ അശ്വത്ഥാമാവ് ഇപ്പോഴും എന്താ പറയാ, ഒരു ശുദ്ധ ആത്മാവല്ല, അല്ലെങ്കിൽ ഒരു ബദ്ധാത്മാക്കളെ പോലെയാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലെ, അശ്വത്ഥാമാവ്. കാരണം ആ ഒരു ഭയം അദ്ദേഹത്തിന് വന്നു. ശരിക്കും ആ ഭയം മൃത്യുവിന് മുൻപായിട്ട് തോന്നുന്നത് ആ ബന്ധനത്തിൽ ഉണ്ടാവുന്നതാണ്. പക്ഷെ അത് അശ്വത്ഥാമാവിന് ഇവിടെ തോന്നിയിരിക്കുകയാണ്. അപ്പം അർജുനൻ പിന്നാലെ വരുന്നത് അശ്വത്ഥാമാവ് കണ്ടു. എന്നിട്ട് അശ്വത്ഥാമാവ് ഉടനെ തന്നെ അവിടുന്ന് സ്ഥലം വിടാൻ നോക്കുന്നു. കാരണം അറിയാം, അശ്വത്ഥാമന് അറിയാം തെറ്റ് ചെയ്തു, ഇപ്പം അർജുനന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്. യഥാശരണം ആത്മാനം ഐക്ഷതാശ്രന്ത വാജിനം അസ്ത്രം ബ്രഹ്മശിരോമേനെ ആത്മത്രാണം ദ്വിജാത്മജ. സോ തന്റെ അശ്വങ്ങൾ തളർന്നു കണ്ട് ബ്രഹ്മണാത്മജൻ, അതായത് അശ്വത്ഥാമാവ്, ബ്രഹ്മാസ്ത്രം എന്ന അണുവായുധം, പരമ ആയുധത്തെ പ്രയോഗിക്കുകയല്ലാതെ തന്റെ പ്രാണൻ സംരക്ഷിക്കാൻ യാതൊരു പോംവഴിയും ഇല്ലെന്ന് പരിചിന്തിച്ചു. അപ്പം ഒരു തെറ്റ് ചെയ്ത് അത് മറക്കാൻ വേറെ തെറ്റ് ചെയ്ത്, അതുപോലെ അശ്വത്ഥാമ മറ്റു മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ, ബ്രഹ്മാസ്ത്രത്തെ വിശേഷിപ്പിക്കുക. അപ്പൊ ബ്രഹ്മാസ്ത്രം എങ്ങനെയാണ് അത് പ്രയോഗിക്കുക?
മന്ത്രം ചൊല്ലി. മന്ത്രം ചൊല്ലിയിട്ട് അല്ലെ, മന്ത്രം ചൊല്ലിയിട്ടാണ് ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. ആ ബ്രഹ്മാസ്ത്രവും ഇപ്പോഴുള്ള ഈ ആറ്റം ബോംബുകളാണ് ഇതും തമ്മിൽ എന്താ വ്യത്യാസം? ബ്രഹ്മാസ്ത്രം ആയിട്ട് തമ്മിൽ വ്യത്യാസം? കെമിക്കൽ കെമിക്കൽ റിയാക്ഷനിലാണ് നടക്കുന്നത്. അതേസമയം ബ്രഹ്മാസ്ത്രം ഒരു എന്താ പറയാ മന്ത്രത്തിലൂടെയാണ്. ഓക്കെ, പിന്നെ പരിമിതമായിരിക്കും അതിന്റെ ആക്രമണം. ബ്രഹ്മാസ്ത്രം അത് ഉദ്ദേശിക്കുന്ന ആളെ മാത്രമേ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റും. ആരാണോ ഉദ്ദേശിച്ചത് അത് തിരിച്ചെടുക്കാൻ മന്ത്രം കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അണുവായുധം അങ്ങനെ പറ്റുമോ? ആറ്റം ബോംബൊക്കെ തിരിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ രണ്ടും പുറപ്പെടുവിക്കുമ്പോ വളരെ ഭയങ്കര ചൂടുണ്ടാവും എന്നാ പറയുന്നത് രണ്ടിനും. പിന്നെ എങ്ങനെയാ ടാർഗറ്റ്, എങ്ങനെയാണ് ബ്രഹ്മാസ്ത്രം വിട്ടു കഴിഞ്ഞാൽ സംഭവിക്കുക? അത് ആർക്കെതിരെയാണ് വെച്ചേക്കുന്നത് അവരെല്ലാം ഉപദ്രവിച്ചതിന് ശേഷം തിരിച്ചു വരില്ലേ മാതാജി? പക്ഷെ അണുവായുധം എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെയല്ലല്ലോ. അണുവായുധം പറഞ്ഞ ആ ഏരിയയിൽ മുഴുവൻ ഇപ്പം ആറ്റം ബോംബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഏരിയയിലെ എല്ലാവരും നിഷ്കളങ്കരായവരും എല്ലാവരും മരിക്കും. പക്ഷെ ബ്രഹ്മാസ്ത്രം ആരുടെ നേരെയാണ് പ്രയോഗിച്ച അവരെ മാത്രം ടാർഗറ്റിന് മാത്രമാണ് എന്താ പറയാ നശിപ്പിക്കുക. പിന്നെ മന്ത്രത്തിൽ മാത്രമേ അത് തിരിച്ചെടുക്കാൻ പറ്റൂ. ഇവിടെ അശ്വത്ഥാമാവൻ അത് തിരിച്ചെടുക്കാൻ അറിയില്ല, ഭഗവാനായിരുന്നു അറിയാം അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബ്രഹ്മാസ്ത്രം പക്ഷെ ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഇതാണ്, കൂടുതൽ അപകടകരമായത് കാരണം അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ബ്രഹ്മാസ്ത്രം അങ്ങനെയല്ല, ബ്രഹ്മാസ്ത്രം മന്ത്രം ഉപയോഗിച്ചിട്ട് തിരിച്ചെടുക്കാൻ പറ്റും അല്ലെ. അപ്പൊ ഇവിടെ അർജുനൻ വരുന്നത് അശ്വത്ഥമാവ് കണ്ടു, അർജുനൻ ബ്രഹ്മാസ്ത്രവും കണ്ടു. അതായത് എന്താ പറയാ അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം എടുക്കുന്നത് അർജുനൻ കണ്ടു. അപ്പം വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് അശ്വത്ഥമാവ് ആ ബ്രഹ്മാസ്ത്രം ഇനി പാണ്ഡവരുടെ നേരെ പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് ധൈര്യമില്ല. എന്താ പറയാ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിനെ വരെ വിട്ടില്ല അല്ലെ. എങ്ങനെയാണോ കയാതു അല്ലെ, കയാതുടെ വയറ്റില് പ്രഹ്ലാദം ഉണ്ടായ സമയത്ത് ആരൊക്കെയാണ് വന്നത് ആ കുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി? എന്താണ് അവരെന്തിനു വേണ്ടിയിട്ടായിരുന്നോ അത് ആ കുട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചത്? അച്ഛൻ ഇത്ര രാക്ഷസ സ്വഭാവമുള്ളതാണെങ്കിൽ മകൻ അതിനേക്കാൾ അപ്പൊ അവര് വിചാരിച്ചു അച്ഛൻ ഇങ്ങനെയുള്ള രാക്ഷസനായതുകൊണ്ട് മകനും തീർച്ചയായും അസുരൻ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷെ അവിടെ നാരദ് മുനി വന്നിട്ട് കാരണം ഭഗവാൻ അയച്ചതാണ്. നാരദ് മുനി വന്നിട്ട് ആ ഭക്തൻ, കാരണം നമേ ഭക്ത പ്രണശ്യതി, ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും നശിക്കാൻ പാടില്ല. ആ ഒരു പ്രഹ്ലാദം കാരണമാണ് നരസിംഹ ഭഗവാൻ അവതരിക്കാൻ വേണ്ടത് അല്ലെ. അപ്പൊ അതുകൊണ്ട് നാരദ് മുനി അവിടെ വന്നു. പക്ഷെ നാരദ് മുനി ശുദ്ധ ഭക്തനാണ്, കയയുടെ ഗർഭപാത്രത്തിലുണ്ട് എന്ന് പറഞ്ഞ സമയം തന്നെ ഇന്ദ്രനും എല്ലാവരും എല്ലാ ദേവന്മാരും കയത് അവിടെ വെറുതെ വിട്ട് എന്താ പറയാ പ്രദക്ഷിണം ചെയ്തു എന്നാ പറയുന്നത്. പ്രദക്ഷിണം ചെയ്തിട്ടാണ് പോയത് അല്ലെ, കാരണം ശുദ്ധ ഭക്തനാണ്. അപ്പൊ അതാണ് ഗുരുവിടെ വാക്ക് കേട്ട് ഗുരു മുഖ പത്മവാക്യ ചിത്തതേക്കൊരിയായിക്ക. ഗുരുവിടെ വാക്ക് കേട്ട ഉടനെ അത് അവിടെ കൊല്ലുന്നത് നിർത്തിയിട്ട് കൊല്ലാൻ ശ്രമിക്കാതെ വലം അവിടെ പ്രദക്ഷിണം ചെയ്തിട്ടാണ് പോയത്. അപ്പൊ അത്രയും അവര് ആ ഗുരുവിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഗുരുവിന്റെ വാക്ക് അവരത്രയും കറക്റ്റായിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസം ഉണ്ട് അവർക്ക് അതിൽ അല്ലെ. എന്നിട്ട് പിന്നീട് ആ കുട്ടി കാരണം തന്നെ ഹിരണ്യകശിപു മരിക്കാനിടയായി, അല്ലെങ്കിൽ നരസിംഹ വന്നിട്ട് അപ്പൊ സത്യം വിധാത്തും സത്യം വിധാത്തും നിജഭൃത്യഭാഷിതം വ്യാപ്തി നിജഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യ തത്യാത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. ഒരു സഭയിൽ മൃഗവും അല്ല മനുഷ്യനല്ലാത്ത രീതിയിൽ ഭഗവാൻ വന്നത് എന്തുകൊണ്ട് ആ ഒരു കുട്ടിയുടെ വാക്ക് സത്യാക്കാൻ വേണ്ടി മാത്രമായിരുന്നു അല്ലെ. അപ്പൊ അത്രയും ശുദ്ധ ഭക്തനാണ് പ്രഹ്ലാദ് മഹാരാജ്. അപ്പൊ ഇവിടെ അർജുനനും ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ്. ആ വയറ്റിലുള്ള കുട്ടി പരീക്ഷിത് മഹാരാജാവും ഭഗവാന്റെ തന്നെ ഭക്തനാണ്. പിന്നെ പരീക്ഷിത് മഹാരാജ് മാത്രമാണ് ഇപ്പൊ ഇനി അടുത്ത എന്താ പറയാ തലമുറ എന്ന് പറഞ്ഞിട്ട് പാണ്ഡവന്മാർക്കുള്ളൂ, വേറെ ആരുമില്ല. അപ്പൊ ഭഗവാൻ അറിയാം, ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയാൽ യുധിഷ്ഠിരനും പാണ്ഡവന്മാരും
ഭഗവാന്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ അവരും എല്ലാം ഇട്ടെറിഞ്ഞ് പോകും. അപ്പൊ വേറെ ആരാണ് ഈ രാജ്യമൊക്കെ ഭരിക്കുക അല്ലെ? അപ്പൊ ഭഗവാൻ ആ കുട്ടിയെ സംരക്ഷിച്ചേ മതിയാവും. പിന്നെ അശ്വത്ഥാമാന് ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അർജുനൻ അപകടകരമായ നോട്ടമാണ് കൊടുത്തത്. അല്ലെങ്കിൽ അർജുനന് ഭയം ഉണ്ടായിരുന്നില്ല, പക്ഷെ അത്രയും ദേഷ്യമായിരുന്നു ഉണ്ടായിരുന്നത് ആ കുട്ടികളെ കൊണ്ടത്. പിന്നെ അപകടമായ സാഹചര്യത്തിൽ കുതിരകൾ ക്ഷീണിതരായി അശ്വത്ഥാമാവിന്റെ. പക്ഷെ അർജുനനോ ഭഗവാൻ കൃഷ്ണന്റെ അഭയം പ്രാപിച്ചു. പിന്നെ അശ്വത്ഥാമാവ് പകരമായി ഒന്നുമില്ല. ഇതേതാ? ഓക്കെ. സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള മാർഗനിർദ്ദേശനായി ഭഗവാൻ കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. അതേസമയം അശ്വത്ഥാമാവിന് വേറെ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല അല്ലെ? അതുകൊണ്ടാണ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചത്. പക്ഷെ അർജുനൻ എന്താ, നേരത്തെ ഭഗവത്ഗീതയിലെ 2.7 ചെയ്ത പോലെ കാർപ്പണ്യ ദോഷോ സ്വഭാവ ഋച്ചാമി താൻ ധർമ്മ സമ്മോട് ചെയ്ത യശ്രേയസാം നിശ്ചിതം ബ്രൂഹിതന്മേ ശിഷ്യസ്തേ ഭവിഷാദി മാം ത്വം പ്രപന്നം. ശിഷ്യനായി അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് അർജുനൻ ചെയ്തത് അല്ലെ? അപ്പൊ ഇതിൽ നിന്നും നമുക്ക് ഭക്തന്മാര് പഠിപ്പിക്കുകയാണ് എന്താ, നമ്മള് ആ ഒരു എന്ത് വിഷമ സാഹചര്യത്തില് ഭഗവാന്റെ ശരണം പ്രാപിക്കുക. പക്ഷെ അശ്വത്ഥാമാവ് എന്താ ചെയ്തത്? നേരെ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കാനാണ് ശ്രമിച്ചത് അല്ലെ? ബ്രഹ്മാസ്ത്രം പുറത്തിറക്കി അർജുന മാത്രമേ, മുഴുവൻ സൃഷ്ടികൾക്കും അപകടകരമായ ആ ഒരു ബ്രഹ്മാസ്ത്രം. അശ്വത്ഥാമാവിന് ആയുധം പിൻവലിക്കാനുള്ള നിയന്ത്രണം മന്ത്രമോ അറിയില്ലായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം അത് വിട്ടു അല്ലെ? അറിഞ്ഞിട്ടില്ലേ? പക്ഷെ അതുകൊണ്ടാണ് അസുര സ്വഭാവികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് തെറ്റായ ഒരു കാര്യമാണ്. ശരിക്കും അത് പിൻവലിക്കാൻ അറിഞ്ഞിരിക്കണം, പക്ഷെ അറിഞ്ഞില്ലായിരുന്നു. അർജുനൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ് 22 മുതൽ 26 വരെ ശ്ലോകങ്ങളില്. കാരണം ആ ഒരു സംരക്ഷണം അർജുനന് വേണമായിരുന്നു. കൃഷ്ണന്റെ ആ ഒരു സംരക്ഷണം വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് 1:7:22 നല്ല പ്രാർത്ഥനയുണ്ട് അർജുനന്റെ. ശ്രീ അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ഭക്താനാം അഭയങ്കര ത്വം ഏകോ ദഹ്യമാനാനാം അപവർഗോ അസി സംശ്രുതേ. സോ അർജുനൻ പറഞ്ഞു, അരുളി ചെയ്ത, അല്ലയോ ഭഗവാൻ കൃഷ്ണ, അങ്ങ് സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അങ്ങയുടെ വിഭിന്ന ശക്തികൾക്ക് യാതൊരു പരിധിയുമില്ല. ആകയാൽ അങ്ങയുടെ ഭക്തരുടെ ഹൃദയത്തിൽ നിർഭയത ഉത്തരോത്തരമായി പ്രവേശിപ്പിക്കാൻ സർവദാ സമർത്ഥൻ അങ്ങ് മാത്രമാണ്. ഭൗതിക ക്ലേശങ്ങളിലെ അഗ്നിജ്വാലകളാൽ തപിക്കുന്ന ഏവരും പരിത്രാണ മാർഗം കണ്ടെത്തുന്നതും അങ്ങയിൽ മാത്രമാണ്. അപ്പൊ എങ്ങനെയാണോ ഭഗവത്ഗീതയിൽ അല്ലെ, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവം ഭജമോ. അപ്പൊ അതേ സീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ ആ ഫോട്ടോയില്. ഇങ്ങനെയാണ് കുരുക്ഷേത്ര ഭൂമിയിലെ അല്ലെ, എന്താ പറയാ, അർജുനൻ കൃഷ്ണനോട് എന്താ പറയാ, സഹായത്തിന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ സമർപ്പിക്കുന്ന അവിടെ ഭഗവാൻ തീരുമാനിക്കുക, ഭഗവാൻ എന്താ ഇനി ചെയ്യേണ്ടത്. കാരണം ഓൾറെഡി ബ്രഹ്മാസ്ത്രം അശ്വത്ഥാമ വിട്ടു കഴിഞ്ഞു. ഇനി അർജുനന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അർജുനൻ ആ ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ കഴിയില്ല. പിന്നെ ബ്രഹ്മാസ്ത്രം പോയിട്ട് ആ ടാർഗറ്റിനെ എടുത്തിട്ടേ തിരിച്ചു വരും. അല്ലെങ്കിൽ ആരെ നേരെയാണ് ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്, അതും ആ കുട്ടി എവിടെയാ ഉള്ളത്, ഗർഭപാത്രത്തിന്റെ ഉള്ളില്. അവിടെ ഇപ്പൊ അർജുനന് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? ഗർഭപാത്രത്തിൽ നമ്മളിപ്പം എന്താ പറയാ, ഗൈനക്കോളജിസ്റ്റ് അടുത്തൊക്കെ പോയി പറയും അവിടെ എന്താ സംഭവിക്കുന്നതിൽ ശരിക്കും ഗർഭിണിയായി കഴിഞ്ഞാൽ ആ സ്ത്രീ എങ്ങനെയെങ്കിലും ആയിട്ടും ദൈവവിശ്വാസിയാവും. ദൈവവിശ്വാസി ഇല്ലാത്ത ഒരാൾ പോലും വിശ്വാസിയാവും. എന്തുകൊണ്ടാ? കാരണം അകത്ത് എന്താ സംഭവിക്കുന്നത് ഭഗവാന് മാത്രമേ അറിയൂ. എത്ര സ്കാൻ ചെയ്ത് എന്ത് ചെയ്താലും ഭഗവാനാണ് തീരുമാനിക്കുക അല്ലെ? ആ ഒരു പ്രഗ്നൻസി, ഒരു ഗൈനക്കോളജിസ്റ്റ് പറയായിരുന്നു, നല്ല പ്രഗ്നൻസി ആയിരുന്നെങ്കിൽ അല്ലെ, ആ ഒരു പ്രഗ്നൻസി നന്നായിട്ട് നിൽക്കണമെങ്കിൽ എന്ത് ചെയ്താലും ഒരു മലയുടെ മുകളിൽ നിന്ന് എടുത്ത് ചാടിയാലും ഒന്നും സംഭവിക്കില്ല. പക്ഷെ അത് മോശമായ പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ആത്മാവ് അതിൽ ഇല്ലെങ്കിൽ, ഭ്രൂണത്തിൽ ഇല്ലെങ്കിൽ എത്ര ബെഡ് റെസ്റ്റ് എടുത്ത് എന്ത് ചെയ്താലും അത് പോയി പോകും അല്ലെ? അത് ഇല്ലാതാകും. അപ്പൊ അത് അതെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. ഭഗവാനാണ് തീരുമാനിക്കുക അല്ലെ? എത്രയോ പേരായി കുട്ടികളില്ലാതെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നത്. അപ്പൊ അവർക്കൊക്കെ നിങ്ങളെ ഗുരുവായൂരിലെ കൃഷ്ണനാട്ടോ എന്താ പറയാ അതിന്, കൃഷ്ണനാട്ടം അല്ലെ? 12 മണിക്കാ രാത്രിയൊക്കെ ഉണ്ടാവുന്നേ കൃഷ്ണാട്ടം. കൃഷ്ണനാട്ടം. അത് കണ്ടാ കുട്ടികൾ ഉണ്ടാവും. അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് അല്ലെ, പ്രാർത്ഥനകളും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പോയാൽ നമുക്ക് കാണാം കുറെ യങ്ങായിട്ടുള്ള ഭാര്യയും ഭർത്താക്കന്മാരും, ഒരുപാട് പേർക്ക് കുട്ടികളില്ലാതെ ഒരുപാട് പേര് വിഷമിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പം അവരത്
അവർക്ക് ഗുരുവായൂരപ്പൻ അനുഗ്രഹവും കൊടുക്കും. പക്ഷെ അത് ഞാൻ പറയുന്നത് അപ്പൊ ഭഗവാനെയാണ് അവർ ശരണം പ്രേരിപ്പിക്കുന്നത്. എത്ര മരുന്ന് ഇതാക്കിയാലും രാഖേ കൃഷ്ണ മാരേ കൃഷ്ണ രാഖേ, ഭഗവാനാണ് വിചാരിക്കേണ്ടത് അല്ലെ. ഭഗവാൻ വിചാരിക്കേണ്ട ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ഇവിടെ അർജുനന് മനസ്സിലായി ബ്രഹ്മാസ്ത്രം വിട്ടു കഴിഞ്ഞു, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അശ്വത്ഥാമാൻ അത് തിരിച്ചെടുക്കേണ്ട മാത്രം പോലും അറിയില്ല. പക്ഷെ ഭഗവാന് എല്ലാത്തിനും ബ്രഹ്മാസ്ത്രത്തിന് മേലെയാണ് ഭഗവാന്റെ കാരുണ്യം അല്ലെ. അപ്പൊ ഭഗവാനെ മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഗർഭപാത്രത്തിലെ കുട്ടിയെ സംരക്ഷിക്കാൻ വേറെ ആർക്കും പറ്റില്ല, ഭഗവാന് മാത്രമാണ് ആ സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല അർജുനന് അറിയാം ഭഗവാൻ അല്ലാതെ വേറെ ഒരു ആശ്രയമില്ല. ഗോപിത്രത്തെ വാരണം തഥ, അതായത് ഭഗവാനാണ് എന്റെ എല്ലാം കാക്കുന്നത് അല്ലെ. അവശ്യരക്ഷ കൃഷ്ണ രക്ഷിഷ്യതി വിശ്വാസം, ഭയങ്കര എന്താ ഉറച്ച വിശ്വാസം, എന്ത് സംഭവിച്ചാലും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ളത്. ആ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ അഭയം, ആ ഭക്തന് ഭയം ഉണ്ടാവില്ല. കാരണം എന്ത് സംഭവിച്ചാലും ഭഗവാൻ ഉണ്ടല്ലോ, ഭഗവാൻ സംരക്ഷിക്കും. നിങ്ങൾ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ലീലകള് ഏത് പിക്ചർ എടുത്താലും ഇതിലൊക്കെ കണ്ടോ, പ്രഹ്ലാദന് എപ്പോഴും ശാന്തനാണ് അല്ലെ. ആ കുന്നിന്റെ മുകളിൽ നിന്ന് ഉന്തിയിടുമ്പോഴും വിഷം കൊടുക്കുമ്പോഴും എന്താ പറയാ ഹോളികയുടെ മടിയിൽ ഇരുത്തിട്ട് തീ കൊടുക്കുമ്പോഴും എപ്പോഴും പ്രഹ്ലാദന് എപ്പോഴും ശാന്തനാണ്. പ്രഹ്ലാദന് അറിയാം ഭഗവാൻ എന്നെ സംരക്ഷിക്കും എന്നുള്ളത്. ഇപ്പൊ ഇതില് അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം അയച്ചത് അപ്പൊ ഭഗവാന്റെ സംരക്ഷണം, ഭഗവാനാണ് സംരക്ഷണം നൽകാനുള്ള കഴിവുള്ളത്. പ്രഹ്ലാദ് മഹാരാജ 3 ഉദാഹരണം പറയുന്നില്ലേ, ആരൊക്കെയാണ് ഏതൊക്കെ ഉദാഹരണ പറയുന്നത്? 3 ആൾക്കാരെ, അതായത് എല്ലാവരെയും സംരക്ഷിക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ. അപ്പൊ അത് വേറെ തന്നെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കുട്ടികളെ സംരക്ഷിക്കാൻ മാതാപിതാക്കളെ വിചാരിച്ചാൽ പറ്റുമോ? പറ്റില്ല. എത്രയോ മാതാപിതാക്കളുടെ മുൻപിൽ വെച്ച് തന്നെ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട് അല്ലെ കുട്ടികൾക്ക്. അപ്പം അത് സംരക്ഷിക്കുന്ന ആരാ? ഭഗവാനാണ് അവരെ സംരക്ഷിക്കുന്നത്. പിന്നെ 2 ഉദാഹരണം കൂടെ, ഏതൊക്കെയാ? ഒരു രോഗി, അറിയില്ല, രോഗിയെ സംരക്ഷിക്കാൻ ഡോക്ടർമാര് വിചാരിച്ചാലോ മരുന്ന് വിചാരിച്ചാലോ പറ്റില്ല, അത് ഭഗവാൻ തന്നെ വിചാരിക്കണം. പിന്നെ വേറെ മൂന്നാമതൊരു ഉദാഹരണം പറയുന്നുണ്ടല്ലോ. ഒരു ബോട്ട് മുങ്ങുമ്പോൾ അതിലുള്ള ബോട്ടിലെ കപ്പിത്താന് അവരെ രക്ഷിക്കാൻ പറ്റുമോ? മുങ്ങി താഴാൻ പോന്ന പറ്റില്ല. ഭഗവാൻ അപ്പൊ ഭഗവാനാണ് അവരെ 3 പേരെയും സംരക്ഷിക്കുന്നത് അല്ലെ. ചിൽഡ്രൻ, കുട്ടികളെ എങ്ങനെയാണോ പെട്ടെന്ന് എനിക്ക് എന്റെ ശ്ലോകം കിട്ടുന്നില്ല. 3 കാര്യങ്ങൾ പറയുന്നുണ്ട്, 3 ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് ഏതോ ഒരു ശ്ലോകത്തില്, ഏതാന്ന് ഓർമ്മയില്ല. അപ്പൊ അതില് പറയുന്നുണ്ട്, ഒന്ന് മാതാപിതാക്കൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റില്ല, ഭഗവാനാണ് സംരക്ഷിക്കുന്നത്. പിന്നെ ഡോക്ടർമാർക്കും മരുന്നിനും ഒരു രോഗിയെ സംരക്ഷിക്കാൻ പറ്റില്ല, ഭഗവാനാണ്. ഡോക്ടർമാര് തന്നെ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഇനി ഭഗവാന്റെ കയ്യിലാണ്. അവർക്കും അറിയാം ഏത് ഓപ്പറേഷൻ തിയേറ്ററിൽ എവിടെ പോയാലും എല്ലാ മതക്കാരുടെ ഭഗവാന്റെ ഒക്കെ പിക്ചർ അവിടെ വെക്കും, എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും. കാരണം അവർക്കറിയാം അവരൊരു നിമിത്തം മാത്രമാണ് ചെയ്യുന്നതൊക്കെ ഭഗവാനാണ് സംരക്ഷണമൊക്കെ കൊടുക്കേണ്ടത്. രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച വ്യക്തി രക്ഷപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത വ്യക്തി പെട്ടെന്ന് പോയിട്ടുണ്ട്. നമുക്കറിയാം അല്ലെ, മൃത്യു സർവഹരശഹം, മരണം അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഭഗവാന് മാത്രമേ ആ സംരക്ഷണം പൂർണ്ണമായിട്ടും കൊടുക്കാൻ പറ്റും. പിന്നെ മുങ്ങിത്താങ്ങുന്ന ഒരു ബോട്ടിലെ കപ്പിത്താൻ അദ്ദേഹവും മരിക്കും, പക്ഷെ അത് ഭഗവാൻ വിചാരിച്ചാൽ അതൊരിക്കലും ഒരു വിഷമം വരില്ല. ഭക്തരുടെ ഹൃദയത്തിൽ നിർഭയത്വം വളർത്താൻ ഭഗവാൻ കൃഷ്ണന് കഴിവുണ്ട്. ഭൗതിക അസ്തിത്വത്തിന്റെ കത്തുന്ന ജ്വാലകളിൽ നിന്ന് ഒരാളെ രക്ഷിക്കാനുള്ള ഏക മാർഗം ഭഗവാന് മാത്രമേ ആ ഒരു സംരക്ഷണം നമുക്ക് തരാൻ പറ്റുള്ളൂ. ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്നും സംരക്ഷണം നമുക്ക് തരാൻ ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതിനെ ഭക്തിയാണ് ചെയ്യണം. ഒരേ ഒരു മാർഗം ഏതാ? ഭക്തിയുത സേവനങ്ങൾ. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ എല്ലാ പാപങ്ങളും ഇല്ലാതാകും. പാപം ഇല്ലാതുകൊണ്ടാണ് നമ്മളിങ്ങനെ ദുഃഖങ്ങൾ അനുഭവിക്കാണ്ടിരിക്കുന്നത് അല്ലെ. പാപത്തിന്റെ പല സ്റ്റേജുകളുണ്ട്. ഏതൊക്കെയാ പാപം ചെയ്യുന്നത്? പല ഘട്ടത്തിലുണ്ടല്ലോ, ഘട്ടമായിട്ട് ഭക്തിരസാമ സിന്ധുവിൽ പറയുന്നില്ല. ബീജം, കൂട്ടം, അപ്രതിരോധ തലം, അപ്രാരബ്ധം, പ്രാരബ്ധൻ, ഫലോന്മുഖം, അപ്രാരബ്ധ ഫലൻ
പാപം കൂട്ടം ബീജം ഫലാന്മുഖം ക്രമേണേവ പ്രളീയതേ വിഷ്ണുർ ഭക്തി പ്രദാത്മകം. അപ്പൊ അപ്രാരബ്ധ ഫലം പാപം, അപ്രാരബ്ധം. പിന്നെ ഫലം പാപം. എല്ലാ സ്റ്റേജ് ഭക്തിയില് എന്താ മാതാജി പത്മപുരാണത്തിൽ പറയുന്നുണ്ട് ഈ ഒരു ഇത് പ്രഭുപാദരുടെ ഒരു കോട്ടിൽ പറയുന്നത്, പത്മപുരാണത്തിൽ പറയുന്നതാണ് ഈ ശ്ലോകം. ഇത്രയും കാര്യങ്ങളില് ഒരു പാപം ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും സ്റ്റേജ് ഉണ്ടാവും. അപ്രാരബ്ധ ഫലം പാപം കൂട്ടം ബീജം ഫലോന്മുഖം. ഇത്രയും സ്റ്റേജ്. അപ്രാരബ്ധം എന്ന് പറഞ്ഞാല് അപ്രാരബ്ധം അറിയോ? അപ്രാരബ്ധം അതായത് ഈ ജന്മത്തിൽ അതിന് പാപകരമായി അത് വന്നില്ല, അതിന്റെ പ്രതികരണം മറ്റും വന്നില്ല. പ്രാരബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ അത് അനുഭവിക്കുന്നു. ഇപ്പൊ പാപം ചെയ്താലുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാ അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരിക? ഒന്ന് അസുഖങ്ങള്, പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ പൂർവജന്മകൃതം പാപം, കഴിഞ്ഞ ജന്മം ചെയ്തങ്ങളെ പാപമാണ് നമുക്ക് വ്യാധിയായിട്ട് വരാം. എന്താ പറയാ, അസുഖങ്ങൾ വരുന്നത് പാപത്തിന്റെ ഫലമായിട്ടാണ്. പിന്നെ വിദ്യാഭ്യാസം ഇല്ലാതിരിക്കുക, നിയമകുരുക്കിൽപ്പെടുക. പാപം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവോ? ഇല്ല, വിദ്യാഭ്യാസം ഉണ്ടാവില്ല. പിന്നെ സൗന്ദര്യം ഉണ്ടാവില്ല. പിന്നെ നിയമകുരുക്കിലൊക്കെ പെടാം. നിയമകുരുക്കിൽ പെടും. പിന്നെ ദാരിദ്ര്യം ഉണ്ടാവും, വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ പാപം ചെയ്തവർക്ക്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളവർക്കൊക്കെ പുണ്യം ചെയ്ത ആൾക്കാരായിരിക്കും. നല്ല സൗന്ദര്യമുള്ള ആള് നല്ല പുണ്യം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല പൈസയുള്ള ആള് പുണ്യം ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പം പാപം. പക്ഷെ ഇവരൊന്നല്ല ഏറ്റവും വലിയ പാപി. ഏറ്റവും വലിയ പാപി ആരാ? അസുഖങ്ങള് ഉള്ള ആൾക്കാരോ സൗന്ദര്യം ഇല്ലാത്ത ആളോ പൈസ ഇല്ലാത്ത ആളോ ഒന്നുമല്ല ഏറ്റവും വലിയ പാപി. ഏറ്റവും വലിയ പാപി ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കാത്തവനും എന്താ ഭഗവാനെ കുറിച്ച് കേൾക്കാത്തവരുമാണെന്നാ പറയുന്നത്. ഭക്തിയുത സേവനം ചെയ്യാം. അപ്പൊ നമ്മളൊക്കെ എത്ര പുണ്യം ചെയ്തിട്ടുണ്ടാവും? അജ്ഞാത സുഹൃതികൾ ചെയ്ത ആൾക്കാരാണ് നമ്മൾ. അപ്പൊ ഇത്രയും സ്റ്റേജ് അപ്രാരബ്ധം ഫലം. അപ്രാരബ്ധം ആ റിയാക്ഷൻ വന്നില്ല, അല്ലെങ്കിൽ അടുത്ത ജന്മം വെച്ച് അത് വരും. ആ ഒരു സ്റ്റേജിലാണത്. ഫലം അതായത് ഓൾറെഡി പാകമായത്. പാപം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടം എന്ന് പറഞ്ഞാൽ ഇനിയും പാപം ചെയ്യാനുള്ള പ്രവണത. ബീജം ആ ഒരു ബീജ സ്റ്റേജിൽ ഓൾറെഡി ചെയ്തു, അത് നട്ടു. അത് ഫലോന്മുഖം ഓൾറെഡി ഫലിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇത്രയും സ്റ്റേജ് ക്രമേണ ഇവ പ്രളീതേ മെല്ലെ മെല്ലെ ഇല്ലാതാകും. എങ്ങനെ? വിഷ്ണു ഭക്തി രഥാത്മനം, വിഷ്ണു ഭക്തി ചെയ്തു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് പ്രതികരണങ്ങൾ, പാപപ്രതികരണങ്ങൾ കിട്ടിയതാണെങ്കിലും എല്ലാ ഘട്ടങ്ങളും, ഏത് ഘട്ടങ്ങളായാലും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് പിന്നീട് മുൻകാല പാപപ്രവർത്തനങ്ങളുടെ എല്ലാ പ്രതികളും ക്രമേണ ഇല്ലാതാകുന്നു. എല്ലാ വ്യത്യസ്ത ഘട്ടങ്ങൾ ഇല്ലാതാകും, ഒന്നിനും ഒന്നായിട്ട് അത് ഇല്ലാതാകുന്ന പറയുന്നത്. അതാണ് ഭക്തിയുത സേവനം. ഒരു വ്യക്തി ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ എല്ലാതര പാപപ്രവൃത്തികളും ഒന്നിനു പിറകെ ഒന്നായി പരാജയപ്പെടും, അല്ലെ ഇല്ലാതാകും. അതിന്റെ അർത്ഥം നമുക്ക് വിഷമങ്ങൾ ഇല്ലാതാകില്ല എന്നല്ല, വിഷമങ്ങൾ ഉണ്ടാവും, പക്ഷെ ഭഗവാൻ അത് കുറച്ചു കൊണ്ടുവരും. അപ്പൊ എങ്ങനെയാണോ ജഗന്നാഥ് പുരിയില് ഭഗവാന് 15 ദിവസം പനിക്കും അറിയുന്നില്ലേ? അറിയോ? സ്നാനയാത്രക്ക് കഴിഞ്ഞിട്ട് ഭഗവാനെ ദർശനം കിട്ടില്ല. രഥയാത്രക്ക് മുമ്പായിട്ട്. അപ്പൊ സ്നാനയാത്ര എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. സ്നാനയാത്ര എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മേലെ ഒരുപാട് വെള്ളം കോരി വയ്ക്കും, ഒരു സ്നാനം ചെയ്യും, ഒരു അഭിഷേകം ചെയ്യും, ഒരുപാട് വെള്ളം. എന്നിട്ട് പിന്നെ 15 ദിവസം ഭഗവാന് പനിക്കും എന്നാ പറയുന്നത്. അവര് എന്താ പറയാ, ചപ്പൻ പോകുന്നും കൊടുക്കില്ല, ജ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഏതാ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. കഞ്ഞി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എങ്ങനെയാണോ പനിച്ചു കഴിഞ്ഞാൽ നോക്കുന്നത് പോലെ. എന്നിട്ട് പുറത്തുള്ള ആർക്കും ദർശനം കിട്ടില്ല. അതിനുശേഷമാണ് രഥയാത്ര, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രഥയാത്രയിൽ ഭഗവാനെ കൊണ്ടുവന്നത്. പക്ഷെ ഈ ഒരു 15 ദിവസം അതൊരു കഥയാണ്. എന്താ വെച്ചാൽ ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, പേര് മറന്നു. ആ ഭക്തന് പിന്നെ ഒരുപാട് ഭഗവാനെ വളരെ ഇഷ്ടമായിരുന്നു, ഭഗവാന്റെ സേവയൊക്കെ എപ്പോഴും ചെയ്യും. പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിന് അസുഖം വന്നു. അപ്പൊ അസുഖം വന്നപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ആ വ്യക്തിയുടെ സേവ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മരുന്നൊക്കെ എടുത്തു കൊടുത്ത്. അപ്പൊ കുറച്ച് ശരിയായി വന്നപ്പോഴും ആ ഭക്തൻ ചോദിച്ചു, ഭഗവാനെ അങ്ങേക്ക് എന്റെ അസുഖം തന്നെ ഇല്ലാതാക്കിക്കൂടെ?
എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് സേവ ചെയ്യുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒന്ന്, എനിക്ക് എന്റെ ഭക്തരുടെ സേവ ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. രണ്ട്, നിന്റെ പാപകർമ്മങ്ങൾ ഇന്നും തീർന്നിട്ടില്ല, കുറച്ചും കൂടെ തീരാനുണ്ട്. അപ്പൊ ഇത് തീരാൻ വേണ്ടി നീ ഇനിയും പുനർജനിക്കേണ്ട വരും. അപ്പൊ അതുകൊണ്ട് ആ പുനർജന്മം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം നിനക്ക് ഈ തരുന്നതെന്ന്. പക്ഷെ ഉടനെ തന്നെ അദ്ദേഹം ഭഗവാൻ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ കുറച്ച് കർമ്മം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് ഭഗവാൻ അത് ഏറ്റെടുത്തു എന്നാ പറയുന്നത്. ആ 15 ദിവസം ഭഗവാന് പനിക്കുന്നത് കാരണം ഭഗവാന് പനിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ എന്താ, അന്നേരം നമ്മളൊരു ഈ ചുക്കും പിന്നെ ഇഞ്ചി പിന്നെ നാരങ്ങ ഒക്കെ ഇട്ടൊരു പാനീയം ഉണ്ടാക്കുന്നില്ല, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ കൊടുക്കുമല്ലോ. അത് പക്ഷെ അത് നരസിംഹക്ക് പാനകം. ഭഗവാന് പാനകം ചെയ്യുന്നത്. പാനകം അത് അവിടെ അതും ഉപയോഗിക്കും, അവിടെയും കൊടുക്കും. മാതാജി അത് അങ്ങനെ ചെയ്യുന്ന ഭയങ്കര നമുക്ക് ഇങ്ങനെ ഒത്തിരി വിഷമമൊക്കെ ഉള്ളപ്പോ നരസിംഹഭഗവാന് പാനകം ചെയ്താൽ അതിന് ഫലം ഉണ്ടാകും. എനിക്ക് അനുഭവം ഉണ്ട് മാതാജി. നരസിംഹദേവ പ്രാർത്ഥിച്ച എല്ലാ തടസ്സങ്ങളും മാറും ഭക്തர்கள் അല്ലെ. അപ്പം ഭഗവാന്റെ പദവിയെ കുറിച്ച് അല്ലെങ്കിൽ ഭൗതിക സൃഷ്ടിയെ സംബന്ധിച്ച് ഭഗവാന്റെ പദവിയെ കുറിച്ചിട്ടാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. ഭഗവാന്റെ പൊസിഷൻ എന്താണെന്നുള്ളത് അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ടാകുമ്പോ ത്വം ആദ്യ പുരുഷ സാക്ഷാത് ഈശ്വര പ്രഗതേ പര മായം വ്യൂഢസ്യ ചിച്ഛക്ത്യാ കൈവല്യേ സ്ഥിത ആത്മനി. അപ്പൊ അർജുനൻ പറയാണ്, സർവ്വസൃഷ്ടികളിലും വ്യാപിച്ചിരിക്കുന്ന യഥാർത്ഥ പരമദൈവത പുരുഷനും ഭൗതിക ശക്തിക്ക് അതീതനും അങ്ങാകുന്നു. അങ്ങയുടെ ആത്മീയ ശക്തിയെ മാർഗമാക്കി ഭൗതിക ശക്തിയുടെ പരിണാമങ്ങളെ അങ്ങ് ആട്ടിയകറ്റുന്നു. അങ്ങ് സദാ നിത്യ പരമാനന്ദത്തിലും അതീന്ദ്രിയ ജ്ഞാനത്തിലും നിവിഷ്ടനായിരിക്കുന്നു. അപ്പം അർജുനൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട് സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പൊ പരമോന്നതായ നിയന്ത്രമാണ് അദ്ദേഹം എന്ന് പറഞ്ഞെന്താ, ബ്രഹ്മാസ്ത്രത്തെക്കോളും നിയന്ത്രിക്കാൻ ഭഗവാന് പറ്റും അല്ലെ. പരമോന്നത നിയന്താവാണ്, സൃഷ്ടി മുഴുവൻ വ്യാപിക്കുന്നത് അങ്ങാണ്. അപ്പൊ അങ്ങക്ക് അണ്ടാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥം, ഭഗവാന് ഓരോ അണ്ടത്തിൽ പോലും പ്രവേശിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹത്തിന് ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കാൻ പറ്റില്ലേ? ഭൗതിക അസ്തിത്വത്തിന്റെ അതീതനാണ് ഭഗവാൻ. തന്റെ ആത്മീയ ശക്തിയാൽ ഭൗതിക അസ്തിത്വത്തെ ഉപേക്ഷിക്കാൻ ഭഗവാന് കഴിവുണ്ട്. ഭഗവാൻ നിത്യമായി പൂർണ്ണാനന്ദത്തിലും ജ്ഞാനത്തിലും സ്ഥിതി ചെയ്യുന്നു. അപ്പം അർജുനന്റെ പ്രാർത്ഥനകളാണ് ഇതൊക്കെ. അർജുനൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാനെ ആ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനന്റെ ആ ഒരു പ്രാർത്ഥന. സ ഏവ ജീവലോകസ്യ മായാ മോഹിത ചേതസ വിദത്സേ സ്വേന വീര്യേന ശ്രേയോ ധർമാതിലക്ഷണം. ഭൗതിക ശക്തിയുടെ പ്രവർത്തന രംഗതീതനായിട്ടും ബദ്ധാത്മാക്കളുടെ നന്മയ്ക്കായി ധർമ്മങ്ങളുടെ സവിശേഷ ലക്ഷണങ്ങളെ ആസ്പദമാക്കി വിവരിക്കുന്ന 4 മോക്ഷതത്വങ്ങളെ അങ്ങ് പ്രയോഗത്തിൽ വരുത്തി. അപ്പൊ ഭഗവാൻ എപ്പോഴും നല്ല എന്താ പറയാ, ഭക്തന്മാർക്ക് നല്ലത് മാത്രമേ അദ്ദേഹം ചെയ്യാറുള്ളൂ അല്ലെ. ഭക്തരെ സംരക്ഷിക്കാനും അസുരന്മാരെ ഉൽപാദനം ചെയ്യാനും ശരിയായ ധർമ്മതത്വങ്ങൾ സ്ഥാപിക്കാനുമാണ് ഭഗവാൻ അവതരിച്ചത്. അപ്പൊ ഭഗവാന് അവതരിക്കാൻ ശരിക്കും ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷിക്കാൻ ഭഗവാൻ അവതരിക്കണം എന്നുണ്ടോ? ഭഗവാന്റെ നാമത്തിന് സംരക്ഷിക്കാൻ പറ്റില്ലേ? ആരെയാണ് സംരക്ഷിച്ചത് അങ്ങനെ? ഭഗവാന്റെ നാമത്തിനാണ് ഭഗവാനേക്കാളും ശക്തി അല്ലേ മാതാജി? എന്തുകൊണ്ടാ? ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ അതൊരു നാമം ഭഗവാൻ തന്നെയാണ്. രാമായണത്തിൽ അഭിന്നത്വം നാമനാമിന, പക്ഷെ ഭഗവാന്റെ നാമത്തിനാണ് കൂടുതൽ കാരുണ്യം. നാമത്തിന് ഭഗവാനെക്കാളി. എന്തുകൊണ്ടാ? നാമാഷ്ടകത്തിൽ പറയുന്നത്. അജാമളൻ ഒരു ഉദാഹരണം. അതുപോലെ പിന്നെ ഹനുമാന് പിന്നെ രാമന്റെ നാമം എഴുതിയത്. പിന്നെ മഹർഷി ഇങ്ങനെ ദേഷ്യപ്പെട്ട് വന്നപ്പം ഭഗവാന്റെ ചുറ്റും നാമം ചൊല്ലി നടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. നാമാഷ്ടകത്തില് 4-ാമത്തെ 6-ാമത്തെ നാമാഷ്ടകം, രൂപഗോസ്വാമി എഴുതിയ നാമാഷ്ടകത്തിൽ പറയുന്നുണ്ട് 2 കാര്യങ്ങൾ. അതായത് നാമമുണ്ട്, ഭഗവാനുണ്ട് അല്ലെ. ഭഗവാന് 2 രൂപങ്ങളുണ്ട്. ഏതൊക്കെയാ? പരിശുദ്ധ നാമത്തിലെ പരമപുരുഷനും പരിശുദ്ധ നാമത്തിന്റെ ഭഗവാന്റെ ശബ്ദസ്പന്ദനം. 2 രീതിയിലാണ് ഭഗവാൻ ഉള്ളത്. ഒന്ന് പരമദേവ പുരുഷനായ ഭഗവാൻ, പിന്നെ ശബ്ദസ്പന്ദനം, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. 2-ാമത്തത് അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ആദ്യത്തിനേക്കാൾ കാരുണ്യാണ്. എന്തുകൊണ്ടാ? കാരണം ഒരു വ്യക്തി
നിങ്ങളുടെ ഭഗവാന്റെ രൂപത്തിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്താൽ ഭഗവാന്റെ നാമത്തിന് ആ അപരാധം ഇല്ലാതാക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ സേവാപരാധം ചെയ്തു, ഇപ്പൊ നിങ്ങള് ഒരു നല്ല പാൽപ്പായസം ഉണ്ടാക്കി വീട്ടില്, എന്നിട്ട് അത് നിവേദിച്ചു, ഒരു തുളസിയൊക്കെ ഇട്ട് മന്ത്രമൊക്കെ ചൊല്ലി നിവേദിച്ച് തിരിച്ചെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കാൻ നോക്കുമ്പോ അതിലൊരു മുടി, അപ്പൊ അത് അപരാധമായില്ലേ? അല്ലെങ്കിൽ ഒരു ചെറിയ ഉറുമ്പോ എന്തൊക്കെ അവിടെ വീണു, നമ്മൾ അറിയാണ്ട് പറ്റി, പക്ഷെ അത് സേവ അപരാധായി. ഇങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അമ്പലത്തിൽ ഇതൊക്കെ ഡെയിലി പ്രശ്നമാണ്. ഉണ്ടാക്കി വെച്ച കാരണം രാജ്ഭോഗമൊക്കെ 18 ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴേക്കും എങ്ങനെയാണ് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും? അത്രയും, അതും 18 ഐറ്റം എത്ര ആൾക്ക് വേണം? 4 ആൾക്ക് വേണം. അത്രയും 18 ഐറ്റം രാധാറാണിക്ക്, അത്രയും കൃഷ്ണന്, അത്ര തന്നെ ഗൗരംഗക്കും നിത്യാനന്ദക്കും അത്രയും പ്ലേറ്റ് ഉണ്ടാവും, അത്രയും കോപ്പകൾ ഉണ്ടാവും. ഇപ്പൊ ഇതിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാം മൂടി വെച്ച് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഒഫൻസ് ഉണ്ടാവും. അപ്പൊ അത് സമയത്ത് എപ്പോഴും ഇത് തന്നെ സംഭവിക്കുന്നു. പിന്നെ കുറച്ചേ ഉണ്ടാക്കുമല്ലോ, ഒരുപാട് ഉണ്ടാക്കില്ല. രാജ്ഭോഗ് അങ്ങനെയാണ്. ഡിവോട്ടീസ് പബ്ലിക്കിന് വേണ്ടി വേറെ ഉണ്ടാക്കും, പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ ഇതില് കിച്ചണിൽ കുറച്ചേ ഉണ്ടാക്കും ഭഗവാന് വേണ്ടി. അതാണ് രാജ്ഭോഗ്, കുറച്ച് മാത്രം. അപ്പൊ ഒരിക്കൽ ഉണ്ടായിക്കഴിഞ്ഞ പായസമൊക്കെ അത്രയും ഉണ്ടാവും. പിന്നെ ഒന്നിൽ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അപ്പൊ ഓഫൻസ് ആവുന്നതുകൊണ്ട് എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലും. അപ്പം ഒരു ഭക്തൻ വന്നപ്പോ, ഒരു സീനിയർ ഡിവോട്ടി വന്നപ്പോ നമ്മൾ ചോദിച്ചു, എന്താ ചെയ്യാ ഇങ്ങനെയായാലും? ഒരു ചെറിയ ഉറുമ്പിനെ കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു 5 ലിറ്റർ വെള്ളം, അതിലൊരു ഈച്ചയോ എന്തെങ്കിലും വീണു, പാറ്റ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? വീട്ടില് കുടിക്കേണ്ട വെള്ളം, അതിലൊരു പാറ്റ വീണു, ആ വെള്ളം കളയും. നമ്മൾ ഉപയോഗിക്കില്ലല്ലോ, കളയും. പക്ഷെ 5 ലിറ്ററിൽ നെയ്യിലാണ് പാറ്റ വീണ്ടെങ്കിലോ അതെടുത്ത് കളയും. പാറ്റ എടുത്ത് കളയോ? നെയ്യ് കളയോ? നെയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ? 1 ലിറ്ററിന് തന്നെ ഇപ്പൊ 5 ലിറ്ററിലേക്ക് 5 ലിറ്റർ നെയ്യില് പാറ്റ വീണ് കഴിഞ്ഞാൽ അത് മറിക്കോ? അതേസമയം 5 ലിറ്റർ വെള്ളമാണെങ്കിൽ നമ്മളെ കളയും. പക്ഷെ 5 ലിറ്റർ നെയ്യ് വീണാൽ ആ പാറ്റേനെ എടുത്ത് കളഞ്ഞിട്ട് നെയ്യ് ഉപയോഗിക്കും അല്ലെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, സ്ഥലകാല എങ്ങനെയാണ്, ടൈം പ്ലേസ് സർക്കംസ്റ്റൻസ്, ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുക. അപ്പൊ എന്താ, ഒന്നിക്ക് ആ ഓഫറിങ് നമ്മളത് മാറ്റി വെക്കുക, എന്നിട്ട് ഡിവോട്ടീസിന്റെ ഇതിലേക്ക് ആഡ് ചെയ്യുക, എന്നിട്ട് ഭഗവാന് വേറൊരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ കൊള്ളുന്ന രീതിയിൽ, വലിയ പാത്രം എടുക്കാതെ ചെറിയ പാത്രങ്ങളിലേക്ക് ഓഫർ ചെയ്യുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമുക്ക് കുറെ കാര്യങ്ങളും നമുക്ക് പുസ്തകപരമായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചിലതൊക്കെ നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച അവിടെ ഇവിടെ ചെയ്യേണ്ടി വരും. അപ്പൊ എപ്പോഴായാലും നമുക്ക് എന്തെങ്കിലും ഒഫൻസ് നടക്കും നമ്മൾ ചെയ്യുന്നതിൽ. നമ്മളല്ലെങ്കിലും വീട്ടിലുള്ള ആൾക്കാർ കാരണം ഒഫൻസോ എന്തെങ്കിലും സംഭവിച്ചു കഴിയും. അപ്പം ചില കുട്ടികൾ ഉണ്ടാവും അല്ലെ, ഓഫർ ചെയ്യുന്നതിന് മുമ്പേ, എന്റെ മോൻ അങ്ങനെയാ, ഓഫർ ചെയ്യുന്നതിന് മുമ്പ് ഓഫറായി അവനെ അത് കഴിക്കണം എന്ന് ആഗ്രഹം, ഭഗവാന്റെ പ്ലേറ്റിൽ തന്നെ അവൻ വലിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മളത് നിർബന്ധമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് പറയും, ഭഗവാന്റെ പ്ലേറ്റിൽ നിന്ന് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഓഫർ ചെയ്ത് ഭഗവാൻ കഴിക്കുന്നത് നോക്കാൻ പാടില്ല. ശരിക്കും കുട്ടികൾ കാണാൻ പാടില്ല എന്ന ഓഫറിങ്. പക്ഷെ വീട്ടിൽ നമുക്കപ്പോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അമ്പലത്തിലൊക്കെ മൂടിയിട്ടാണ് കൊണ്ടുപോവുക. ഓൾട്ടറിൽ എത്തിക്കഴിഞ്ഞിട്ട് അത് തുറക്കും. കാരണം കുട്ടികൾ അറിയാതെ കുട്ടികളുടെ വായിൽ നിന്ന് വെള്ളം വരും. അപ്പൊ കുട്ടികൾ അത് ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറയും. അതായത് കുട്ടികളും നായ്ക്കളും അതൊക്കെ കാണാൻ പാടില്ല, അവർക്കൊക്കെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മള് വീട്ടിലും, പക്ഷെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും ഒഫൻസ് നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ, നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ ഒഫൻസ് അപരാധം ഇല്ലാതായി കഴിയുന്ന പറയുന്നത്. ഭഗവാന്റെ രൂപത്തിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒഫൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഭഗവാന്റെ ശബ്ദം, അതായത് നാമരൂപം, അത് ആ ഒഫൻസ് ഇല്ലാതാക്കി കഴിയും. അതുകൊണ്ടാണ് നാമത്തിനാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം എന്ന് പറയുന്നത് നാമിയേക്കാൾ. ഓക്കെ, നമുക്ക് ബ്രേക്ക്ഔട്ട് റൂം സ്കിപ്പ് ചെയ്യാൻ വേണ്ട. അടുത്ത ആഴ്ചയ്ക്കും നിങ്ങൾക്ക് വധശിക്ഷയ്ക്ക് അനുകൂലമായതും പ്രതികൂലമായുള്ള വാദങ്ങൾ നിങ്ങൾ പട്ടികപ്പെടുത്തണം. ആക്ച്വലി കുറച്ചു പേർക്ക് നിങ്ങൾക്ക് അറിയാൻ തോന്നും അല്ലെ, എന്തിനാണ് കൊല്ലാൻ പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്. ഒന്ന് ദ്രൗപദി. ഒന്ന് ദ്രൗപദി കൊല്ലാൻ ഭഗവാൻ, അശ്വത്ഥാമനെ കൊല്ലണം എന്നാണ് ഭഗവാൻ കൃഷ്ണൻ നിർദ്ദേശിച്ചത്. പക്ഷെ അമ്മ എന്ന നിലയിൽ ദ്രൗപദിയുടെ സ്വഭാവം, വാമ സ്വഭാവമാണ് ഇവിടെ പറയുന്നത്. സൗമ്യവും കാരുണ്യമാണ് ദ്രൗപദിക്കുള്ളത്. ദ്രൗപദി പറയും, ഞാൻ 5 കുട്ടികൾ മരിച്ചിട്ട് ഞാൻ ഇത്രയും അനുഭവിക്കുന്നു, അപ്പൊ കൃപി എത്ര അനുഭവിക്കും അല്ലെ? അത്രയും വിഷമം. ഒരു കുട്ടിയായാലും 5 കുട്ടികളായും കുട്ടികൾ തന്നെ. അപ്പൊ ആ അമ്മക്കും ആ വിഷമം ഉണ്ടാവുന്ന ദ്രൗപദി ചിന്തിക്കുകയാണ്. പക്ഷെ കൊല്ലണം എന്നുള്ളത് കുറച്ചു പേര് തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അനുകൂലവും പ്രതികൂലമായ വാദങ്ങളുണ്ട് അവിടെ നടക്കുന്നത്. പക്ഷെ അവസാനം അശ്വത്ഥമാവിനെ കൊല്ലാതെ ഒരു ശിക്ഷ കൊടുക്കും. ആ ശിക്ഷ ഏറ്റവും നീചമായ അല്ലെങ്കിൽ ഏറ്റവും ക്രൂരമായ ശിക്ഷയാണ് അശ്വത്ഥമാവിനെ കിട്ടുക.
കാരണം ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മുടി, അദ്ദേഹത്തിന് അതൊക്കെ സ്വത്തും ഇതൊക്കെ കാര്യങ്ങളൊക്കെ വലിയ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് കിട്ടില്ല അവസാനം. അപ്പൊ അശ്വത്ഥാമനെ കൊല്ലാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന്റെ പ്രാർത്ഥനകളുണ്ട്. അർജുനൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാകുമ്പം അതിനുശേഷമാണ് കൃഷ്ണൻ തന്നെ, ഭഗവാൻ തന്നെ അത് തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും കൊല്ലണം എന്ന് പറഞ്ഞത്? അർജുനനെ പരീക്ഷിക്കാൻ. അർജുനന് മാത്രല്ല ദ്രൗപദിയെ ഒക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നോക്കാണ്. ഇവിടെ അശ്വത്ഥമാവിനെ അർജുനൻ പോയി കെട്ടിയിടുന്നുണ്ട്. അർജുനൻ അവനെ സൈനിക കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. പരമദേവ പുരുഷൻ അദ്ദേഹത്തിന്റെ അംബുജനേത്രങ്ങളാൽ കുപിതനായ അർജുനനെ വീക്ഷിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അപ്പൊ ഭഗവാനാണ് തീരുമാനിക്കുക അല്ലെ, എന്താണ് അവസാനം ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മളെല്ലാം തീരുമാനിക്കേണ്ടത്. ഭഗവാന്റെ തീരുമാനം പോലെയാണ് നടക്കുന്നത്. ഭഗവാൻ തന്നെ അർജുനനെ ഭഗവത്ഗീത ഉപദേശിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ പറയും അല്ലെ, യഥാചസി, നിനക്ക് എന്താണോ നിനക്ക് വേണ്ടത് അത് നീ ചെയ്യും. പക്ഷെ അദ്ദേഹം പറയും കരിഷ്യേ വചനം തവ, ഇല്ല ഭഗവാൻ എന്താ പറഞ്ഞത് അത് ഞാൻ സ്വീകരിക്കുന്നു പറയും. അപ്പൊ ഇവിടെ ഭഗവാൻ തന്നെ വാഗ്ദാനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അർജുനൻ ആർക്കാണ് വാഗ്ദാനം കൊടുത്തത്? ദ്രൗപദിക്ക് പറഞ്ഞു അല്ലെ, ഞാൻ അശ്വത്ഥാവിന്റെ തല കൊണ്ടുവന്നിട്ട് ആ തലയുടെ മുകളിൽ നിന്നുകൊണ്ട് സ്നാനം ചെയ്യാം, പിന്നെ മക്കളുടെ ശരീരം കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ആയിട്ട് കൊല്ലും എന്നുള്ള ഒരു വാഗ്ദാനം. അപ്പൊ അത് ഭഗവാൻ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. മൈനം പാർത്ഥാർഹസി തരത്തും ബ്രഹ്മബന്ധും ഇമം ജഹി യോ അസൗ അനകഷ സൂക്താൻ അവാദിൻ നിഷിഭാലകാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്ത, അല്ലയോ അർജുന, നിദ്രയിലായിരുന്ന നിരപരാധികളായ ബാലന്മാരെ വധിക്കുകയാൽ ബ്രാഹ്മണ ബന്ധുവായ ഇവനെ മോചിപ്പിച്ചുകൊണ്ട് നീ അവനോട് ദയ കാട്ടരുത്. കാരണം നിദ്രയിലായിരുന്നു, ഉറങ്ങുകയായിരുന്നു. അത് കുട്ടികളാണ് അല്ലെ, ആ നിഷ്കളങ്കരായ ബാലന്മാരെയാണ് അവൻ കൊന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും അവനെ മാപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറയണത്. ബ്രഹ്മബന്ധു ഒരു ബ്രാഹ്മണൻ പോലും അല്ല, അപ്പൊ ബ്രഹ്മഹത്യ എന്നുള്ള കുറ്റം വരില്ല. ബ്രഹ്മഹത്യയിലെ ഏറ്റവും വലിയ ബ്രഹ്മഹത്യ എന്നുള്ള കുറ്റം വരില്ല. അതുകൊണ്ട് ബ്രാഹ്മണ കുലത്തിൽ ജന്മം എടുത്തു എന്നേ ഉള്ളൂ, എന്നാൽ ബ്രാഹ്മണനല്ല. കാരണം അതിന്റെ ഗുണവും കർമ്മവും അദ്ദേഹത്തിനില്ല. അതിന് പ്രഭുപാദർ പറയുന്ന ഉദാഹരണം ഹൈക്കോടതിയുടെ ജഡ്ജി അല്ലെ, ഹൈക്കോടതിയിലെ ന്യായാധിപൻ, അവരുടെ പുത്രൻ. ഒരിക്കലും അദ്ദേഹം ഹൈക്കോടതിയിലെ ജഡ്ജിയാണെന്ന് പറയില്ല അല്ലെ, ബന്ധുവാണെന്നേ പറയില്ല. കാരണം അവരൊരിക്കലും ആ ന്യായാധിപനാകില്ല. ആ ഒരു ഗുണവും കർമ്മവും ഒന്നും അദ്ദേഹത്തിനില്ല. ജന്മം കൊണ്ട് മാത്രം ആരും ബ്രാഹ്മണനാകുന്നില്ല. എന്നാൽ ബ്രാഹ്മണന് ആവശ്യം വേണ്ടുന്ന യോഗ്യത പ്രാപ്തമാക്കുകയാണ് വേണ്ടത് അല്ലെ. അതുകൊണ്ടാണ് ഇസ്കോണിൽ നമ്മൾ ബ്രാഹ്മണിക്ക് ഇനീസിയേഷൻ ഒക്കെ തരുന്നത്. എന്തുകൊണ്ടാ? ആ ഒരു ഗുണത്തിലേക്ക് നമ്മൾ എത്തണം. അതായത് ഫസ്റ്റ് ഇനീസിയേഷൻ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ 4 നിയമങ്ങൾ പാലിക്കുക, അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ജപിക്കുക, പിന്നെ ബ്രഹ്മചാനാദീതി ബ്രാഹ്മണ, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോ ഭക്തനും കൂടുതൽ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ബ്രാഹ്മണ പദവിയുടെ യോഗ്യത ഉണ്ടാവണം. അതുകൊണ്ട് ആ ബ്രാഹ്മണൻ അല്ലെ ബ്രഹ്മബന്ധു എന്നാണ് അശ്വത്ഥാമനെ വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ബ്രാഹ്മണനെയല്ല കൊല്ലാൻ പോകുന്നത് അല്ലെ, ബ്രഹ്മബന്ധുവാണ് അവൻ. അപ്പൊ അതിനോ കൊള്ളുന്നതിൽ തെറ്റില്ല. അപ്പൊ അശ്വത്ഥാമന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ കുടുംബ വീക്ഷണ കോണിൽ നിന്നും ദ്രോണാചാര്യരുടെ ദ്രോണാചാര്യരുടെ പുത്രനാണ്, അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ട്. പക്ഷെ സ്വന്തം ഗുരു ദുര്യോധനനെ അനിഷ്ടപ്പെടുത്തിയാണ് അദ്ദേഹം ചെയ്തത്. അവരുടെ ഗുരു, അശ്വത്ഥാമാവിന്റെ ഗുരു നിലയില് ദുര്യോധനൻ. പിന്നെ അതുകൊണ്ട് കൊല്ലണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ധർമ്മതത്വങ്ങൾ അറിയുന്ന ഒരാൾ അശ്വതനായ ലഹരി പിടിച്ച ചിത്തഭ്രമുള്ള നിദ്രയിലാണ്ട് പേടിച്ചിരണ്ട, അല്ലെങ്കിൽ രഥം നഷ്ടപ്പെട്ട ഒരു ശത്രുവിനെ വധിക്കുകയില്ല. മാത്രമല്ല അവനൊരു ബാലനെയോ ഒരു സ്ത്രീയോ ഒരു മൂഢജീവിയോ അല്ലെങ്കിൽ ഒരു കീഴടങ്ങിയ ആത്മാവിനെയോ വധിക്കാറില്ല. അപ്പൊ അതാണ് ക്ഷത്രിയൻ. ക്ഷത്രിയൻ ഒരിക്കലും, ഞാൻ പറഞ്ഞില്ല, ഇത്രയും ആൾക്കാരെ നമ്മൾ സംരക്ഷണം നൽകേണ്ടത്, സ്ത്രീയെ അല്ലെ ബാലന്മാരെ വൃദ്ധന്മാരെ, അപ്പൊ അവരെയൊന്നും കൊല്ലാൻ പാടില്ല എന്നാണ്. പക്ഷെ അതൊന്നും അദ്ദേഹം കണക്കാക്കിയില്ല, അല്ലെങ്കിൽ അശ്വത്ഥമാവ് അവരെയൊക്കെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും അവരെ വധിക്കണം എന്നാണ് ഭഗവാൻ എന്താ പറയാ അശ്വത്ഥാമാവിനോട് പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞ, നീ വാഗ്ദാനം കൂടെ ഓർമ്മിപ്പിച്ചു.
പുത്രന്മാരുടെ ദ്രൗപദിയുടെ പുത്രന്മാരുടെ ഘാതകന്റെ ശിരസ് സമ്മാനിക്കുമെന്ന് ദ്രൗപദിക്ക് വാഗ്ദാനം ചെയ്തത് ഞാൻ സ്വയം ശ്രവിച്ചിരുന്നു. അപ്പൊ ഭഗവാൻ തന്നെ അത് കേട്ടിരുന്നു. അപ്പൊ നിനക്ക് വാഗ്ദാനം ഉണ്ടല്ലോ, നീ ദ്രൗപദിക്ക് വാഗ്ദാനം കൊടുത്തില്ലേ, ആ വാഗ്ദാനം നീ പാലിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ പരീക്ഷിക്കുകയാണ് അർജുനനെ. അർജുനൻ എത്രത്തോളം എന്താ പറയാ തെറ്റ് ചെയ്യും. കാരണം ബ്രഹ്മബന്ധു ആണെങ്കിലും ഗുരുവിടെ പുത്രനാണ് അല്ലെ. ശരിക്കും ഗുരു ഈ സമയത്ത് ദ്രോണാചാര്യ ഇല്ലാത്ത സമയത്ത് മകനാണ് ദ്രോണാചാര്യയെ റെപ്രസെന്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രതിനിധി എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഗുരുവിടെ മകനെ കൊല്ലുന്നതും പാപാണ്. പക്ഷെ ഭഗവാൻ അത് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൂത ഉവാച ഏവം പരീക്ഷതാ ധർമ്മം പ്രാതക്ഷ കൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരു സുതം യദ്യാപി ആത്മഹനം മഹാൻ. സുതഗോസ്വാമി അരുളി ചെയ്തു, അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാനായി ഭഗവാൻ കൃഷ്ണൻ ദ്രൗണപുത്രനെ വധിക്കാൻ അർജുനനെ പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും എന്തിനാ ധർമ്മത്തെ പരീക്ഷിക്കുകയാണ് ചെയ്തത് അർജുനന്റെ. തന്റെ കുടുംബാംഗങ്ങളെ നിഷ്ഠൂരമായി വധിച്ച ഘാതകനാണെങ്കിൽ തന്നെയും മഹാത്മാവായ അർജുനൻ അവനെ വധിക്കുവാൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവസാനം അർജുനൻ പിന്നീട് വേണ്ടാന്ന് പറയുന്നില്ലെങ്കിൽ ഇത് പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത് കൃഷ്ണൻ. ധർമ്മത്തെയാണ് പരീക്ഷിച്ചു നോക്കുന്നത്. ഓക്കെ, ആദ്യം ചോദിക്കും, ആദ്യം കൊല്ലണം എന്നൊക്കെ ഉണ്ടാവും അശ്വത്ഥാമനെ. പക്ഷെ എന്തുകൊണ്ടായിരിക്കണം അർജുനൻ അത് മാറ്റിയത്, കൊല്ലണ്ടാണെന്നുള്ളത് തീരുമാനിച്ചത്? എന്തുകൊണ്ടായിരിക്കും? ദ്രൗപദിയുടെ വാക്ക്. ദ്രൗപദി പറഞ്ഞത്. അപ്പൊ ദ്രൗപദി പറഞ്ഞതുപോലെ അദ്ദേഹം ആദ്യം കൊല്ലണം എന്നൊക്കെ തീരുമാനിച്ചിരുന്നു അർജുനൻ. പക്ഷെ ദ്രൗപദി കൊല്ലാൻ ആഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ ദ്രൗപദിയുടെ സങ്കടം വിഷമം കണ്ടപ്പോഴാണ് അർജുനനും തീരുമാനിച്ചത് ശരി കൊല്ലണ്ട എന്നുള്ളത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരെ പരീക്ഷിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതുപോലെ ഗോപിമാരെയാണ് ഭഗവാൻ എപ്പോഴാണ് പരീക്ഷിച്ചത്? ഏത് സമയത്താ? തലവേദന വന്നപ്പോഴാണോ? അതൊരു ചെറിയ ലീല. പിന്നെ രാസലീല സമയത്ത്. രാസലീല സമയത്ത് അവരുടെ മക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ വിട്ടിട്ട് അവര് വരുവോ, അല്ലെങ്കിൽ എങ്ങനെയാണ്? കാരണം സ്ത്രീ വീട്ടില് രാത്രി പുറത്തു പോയി കഴിഞ്ഞാൽ ആ സമയം ശരിക്കും പറഞ്ഞാൽ അവരെ തെറ്റായ രീതിയിലാണ് കണക്കാക്കപ്പെടാ. പക്ഷെ കുറെ പേരും ഭർത്താക്കന്മാരും അച്ഛന്മാരൊക്കെ വിടാനിട്ടും അവരവരുടെ ഭൗതിക ശരീരം അവിടെ ഉപേക്ഷിച്ചിട്ട് ആധ്യാത്മിക ശരീരത്തിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പം ആ സമയത്ത് ഭഗവാൻ അവരെ പരീക്ഷിക്കുകയാണ്, എങ്ങനെയാണ് അവരത് നേരിടുക എന്നുള്ളത്. അതുപോലെ പ്രഹ്ലാദ് മഹാരാജനെ നമുക്കറിയാം, ഒരുപാട് പരീക്ഷണങ്ങള് പ്രഹ്ലാദ് മഹാരാജന് ഉണ്ടായിരുന്നു. പക്ഷേ പ്രഭുപാദരെയും ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ എന്താ പറയാ, ഒരു ജുഹു അമ്പലമുള്ള സ്ഥലത്ത് ഒരു വ്യക്തി ആ സ്ഥലം കൊടുത്തതാണ് പ്രഭുപാദർക്ക്. പക്ഷെ അത് തിരിച്ചു വേണമെന്നും അങ്ങനെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി, കേസൊക്കെ ആയി, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്തും പ്രഭുപാദർ അത് എന്താ പറയാ ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുത്തു, അല്ലെങ്കിൽ ഭഗവാന്റെ തീരുമാനം എന്നുള്ള രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരിക്കലും അവര് ഒരുപാട് ഗുണ്ടകളൊക്കെ അയച്ചിട്ട് അമ്പലമൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രഭുപാദർ ഒന്നും അതിനെ തിരിച്ചടിച്ചില്ല. പക്ഷെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അവസാനം ആ വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത്. പിന്നീട് സ്വത്ത് ഇസ്കോണിന് കേസ് ജയിച്ചു കിട്ടുകയും ചെയ്തു. അപ്പം കൊല്ലാനാണ് ഭഗവാൻ കൃഷ്ണൻ നിർദ്ദേശിച്ചെങ്കിലും വേണ്ടെന്നാണ് അർജുനൻ ഇപ്പം പറയുന്നത് അല്ലെ. അദ്ദേഹത്തിന് എന്താ പറയാ കൊല്ലാൻ ഇഷ്ടമില്ല ഇപ്പം അശ്വത്ഥാമാവിനെ. ദ്രൗപദിയുടെ വാക്കാണ് അർജുനൻ ഇപ്പം കേൾക്കുന്നത്. അർജുനൻ തത്രാഹൃതം പശുവത് പാശബന്ധം അവാൻ മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം കുരോ സുതം വാമസ്വഭാവാ കൃപയാ നമാനച. വാമസ്വഭാവം അതാണ് ദ്രൗപദിയുടെ ആ വാമസ്വഭാവം എന്ന് പറയുന്നത്. വാമസ്വഭാവം മനോഹരമായ സ്വഭാവം, അല്ലെങ്കിൽ കൃപയാ അല്ല കാരുണ്യമുള്ള ആ സ്വഭാവമാണ് ഉള്ളത്. നിത്യമായ വധം ചെയ്തയാകാൽ നിശബ്ദനും കയറാൽ മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടു കിടക്കുന്നതുമായ അശ്വത്ഥാമാവിനെ ദ്രൗപദി വീക്ഷിച്ചു. അവരുടെ സ്ത്രീ സഹജമായ സ്വഭാവം വാമസ്വഭാവം സ്വഭാവപരമായി സദ്ഗുണസമ്പന്നയും ഉത്തമ പെരുമാറ്റശീലയുമുള്ളവയാകാൽ ബ്രാഹ്മണനായ അശ്വത്ഥാമാവെങ്കിൽ യഥോചിതമായ
അവൾ പ്രകടിപ്പിച്ചു. അതായത് ഗുരുപുത്രൻ എന്ന പോലെ, ഗുരുപുത്രനാണ് അല്ലെ, ബ്രാഹ്മണപുത്രൻ. ഒരു ബ്രാഹ്മണപുത്രനാണ്, ബ്രഹ്മബന്ധുവാണെങ്കിലും ബ്രാഹ്മണപുത്രനാണ്. അതുപോലെ ഗുരുപുത്രനാണ്, ബ്രാഹ്മണപുത്രൻ മാത്രല്ല ഗുരുപുത്രനാണെന്ന്. അപ്പൊ ദ്രൗപദി, ശ്രീമതി ദ്രൗപദി അവിടെ കൊണ്ടുവന്ന്, അവിടെയാണ് അർജുനൻ കെട്ടിയിട്ടിട്ട് അവിടെ കൊണ്ടുവന്നു ദ്രൗപദിയുടെ മുമ്പിൽ. കാരണം ആ ശപഥം ചെയ്തിരുന്നല്ലോ. പക്ഷെ അവിടെ ദ്രൗപദി സൗമ്യമായ സ്വഭാവ വിശേഷതയാണുള്ളത്, കാരുണ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ദ്രൗപദി കൊല്ലാൻ വേണ്ടി ആഗ്രഹിച്ചില്ല. വാമസ്വഭാവ എന്ന് പറയുന്നുണ്ട്. കാരണം ദ്രൗപദി പറയുന്നുണ്ടായിരുന്നു, എന്താ പറയാ, അദ്ദേഹത്തെ സ്വതന്ത്രനാക്കും, അദ്ദേഹം ബ്രാഹ്മണനാകിയാൽ നമ്മുടെ ഗുരുവാണ്. അത്രയും ദ്രൗപദിയുടെ മുന്നിൽ അശ്വത്ഥാമാവിനെ കൊണ്ടുവന്നപ്പോൾ ഒരു ബ്രാഹ്മണ കുറ്റവാളിയെ പോലെ ബന്ധിതനാക്കി കൊണ്ടുവന്നതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നി. പിന്നെ ഗുരുവിന്റെ പുത്രനായ ബ്രാഹ്മണനെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ദ്രൗപദി പറയുകയുണ്ടായിരുന്നു. ബ്രാഹ്മണ പുത്രനും മാത്രമല്ല ഗുരുപുത്രനും കൂടെയാണ് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്നിട്ട് ദ്രൗപദിയെ മാത്രമല്ല അർജുനനും കൂടിയാണ് പരീക്ഷിക്കുന്നത്. പക്ഷെ ബ്രാഹ്മണ പുത്രൻ മാത്രല്ല. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇവിടെ നിർത്താം. 44 മുതലുള്ള ശ്ലോകങ്ങളില് അവസാനത്തെ ഭാഗത്തിൽ നമ്മള് എന്താ വേണ്ടെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ വാദങ്ങളാണ് അവര് പറയുന്നത്. ഇനിയും 2-3 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് അശ്വത്ഥമാവിനെ കൊല്ലണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൊല്ലാതിരിക്കാനുള്ള കാരണങ്ങളും ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അവസാനം അശ്വത്ഥമാവിന് ഏത് ശിക്ഷയാണ്, ഒരു ക്ഷത്രിയന് യുദ്ധകളത്തിൽ തോൽക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയുന്നത്, വീര്യം, അല്ലെങ്കിൽ അത് ജയിക്കുന്നത് പോലെയാണ് അദ്ദേഹം തോക്കുന്നതിനേക്കാളും. അപ്പം അദ്ദേഹം യുദ്ധക്കളത്തില് തോറ്റാലും കുഴപ്പമില്ല, പക്ഷെ കീഴടങ്ങുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പം 44 മുതൽ 58 വരെ ശ്ലോകങ്ങൾ അടുത്ത ആഴ്ച നമുക്ക് എടുക്കാം. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഈ ഒരു എക്സസൈസ് ഇല്ലേ, ഇവിടെ നമ്മള് ബ്രേക്ക്ഔട്ട് റൂമിൽ ഇപ്പൊ സമയമില്ല. അശ്വത്ഥാമന്റെ വധശിക്ഷ, അനുകൂലവും പ്രതികൂലവുമായുള്ള വാദങ്ങൾ പട്ടികപ്പെടുത്തണം. 35 മുതൽ 52. കുറച്ച് 2-3 കാര്യങ്ങൾ നമ്മളിപ്പോ കണ്ടു, പക്ഷെ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഇത് ഭാവാർത്ഥം വായിച്ചാൽ കിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് ശിക്ഷിക്കാനും അല്ലെ. പിന്നെ എന്താണ് അവസാനം കൊടുത്ത ശിക്ഷ, അതും കൂടെ നിങ്ങൾ വായിക്കണം കേട്ടോ. ഈ അധ്യായത്തിലെ ശ്ലോകങ്ങളില്ലല്ലോ അല്ലെ പഠിക്കാൻ? ശ്ലോകം ഉണ്ടോ? 7ഉം 10ഉം. 7ഉം 10ഉം. 7ഉം 10ഉം പഠിക്കാൻ തുടങ്ങിയ എല്ലാരും? ആരും മിണ്ടുന്നില്ലല്ലോ. ക്ലാസ് എന്താ പറയാ, അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സമയത്ത് തന്നെ പഠിക്കാൻ തുടങ്ങണം. ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടും. പിന്നെ നമ്മള് പരീക്ഷ വേഗം വരും. 7ഉം 10ഉം. അതെ, 7ഉം 10ഉം. ആത്മാരാമശ്ചാമുനിയോ അല്ലെ? പക്ഷെ 7 ഇല്ലല്ലോ. 7 ഉണ്ടോ? 7 പറഞ്ഞല്ലോ മാതാജി, ഇട്ടിട്ടുണ്ടായി. 7ഉം 10ഉം ആണെന്ന് പറഞ്ഞു. മാതാജി 10 മാത്രമേ പറഞ്ഞുള്ളായിരുന്നു. നമുക്ക് 10ആണ്. ഇംഗ്ലീഷിലൊക്കെ 10 മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. ഓരോ ഇതിലെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നല്ലോ. പക്ഷെ നല്ല ശ്ലോകമാണ് അല്ലെ, ശോഭവയമയം. 10ആയിരുന്നു. ആത്മാരാമശ്ചമുനിയ. നോക്കട്ടെ, ഞാൻ പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ശരി, 31-ന് അപ്പം പരീക്ഷ വെക്കുക അല്ലെ. നമുക്ക് 24-ന് കഴിയും. 24-ന് ഒരു ക്ലാസ്സും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഈ അധ്യായം കഴിയും. 31-ന് പരീക്ഷ വെക്കണം. ഓക്കെ. ഇപ്രാവശ്യത്തെ പരീക്ഷ മാർക്ക് ഞാൻ വിരജമാതിച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതില് 2-3 അതാ ഞാൻ പറഞ്ഞ 2-3 പേരുടെ ഇത് തുറക്കാൻ പറ്റില്ല. അത് മനോരമ മാതിച്ചൊക്കെ പിന്നീട് അയച്ചു തന്നു. അപ്പൊ ഇമേജ് എടുത്തിട്ട് അയച്ചു തരുന്നതാണ് നല്ലത്, നിങ്ങളെ ഫോട്ടോ എടുത്തിട്ട് അയക്കുന്നത്. പിന്നെ വേറൊരു റിക്വസ്റ്റ് എന്താ വെച്ചാ, എന്തായിരുന്നു കുട്ടിയെ, നിങ്ങൾ മെയിൽ അയക്കുമ്പം നിങ്ങളെ ആൻസർ പേപ്പറിൽ മാത്രമാണ് പേരുള്ളത്. പക്ഷെ ആ മെയിലിലും പറ്റുമെങ്കിൽ പേര് ടൈപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. മെയില് കാരണം വേറെ പേരിലാണ് വരിക. ചിലപ്പോൾ മക്കളുടെ പേരിലെ മെയിലായിരിക്കും വരുന്നത്. ചില ആൻസർ പേപ്പർ ക്ലിയർ ആവുന്നില്ല മെയിൽ അയക്കുമ്പോൾ, ഫോട്ടോ എടുക്കുമ്പോൾ. കുറച്ച് സൂം ചെയ്തിട്ട് എടുത്താൽ നല്ലതായിരുന്നു. മെയിൽ ചെയ്യുമ്പോൾ വാട്സപ്പ് ചെയ്യുന്നവര്
ഞാൻ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അതിൽ കുഴപ്പമില്ല, അതിൽ ചെയ്യാം. പ്രഭു ഉണ്ടോ? അനിലാപതി പ്രഭു ഇല്ല. പ്രഭുടേത് ആദ്യത്തെ 2 അധ്യായത്തിന്റെ മാർക്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ കൊടുക്കാം, ഷെയർ ചെയ്യാം. വേറെ 6ാമത്തെ അധ്യായം ഞായറാഴ്ച എഴുതുന്നവര് എഴുതാം. 6ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? അല്ലെങ്കിൽ ഇന്ന് സംശയമുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ. ആത്മാരാമസ്റ്റമണിയ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എല്ലാവരും ആ ശ്ലോകം നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഇവിടെ അർജുനന്റെ പ്രാർത്ഥനകളുണ്ട്. കൃഷ്ണ കൃഷ്ണ മഹാപോഹ ഭക്താനാം ഭയങ്കരം. ഓക്കെ, ഇത് ലാസ്റ്റ് ജസ്റ്റ് അടുത്ത ക്ലാസ്സിൽ ഞാൻ ചോദിക്കും. ഞാൻ ആരോടെങ്കിലും ആയിട്ട് ചോദിക്കാം. പരീക്ഷ എഴുതുന്ന ആള് എഴുതാത്ത ആള് അങ്ങനെയൊന്നുമില്ല. ഇത് ക്ലാസ്സിലെ എല്ലാവരും ഒരുപോലെയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചോദിക്കാം, എന്തിനു വേണ്ടിയിട്ടാണ് അശ്വത്ഥാമാവിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അനുകൂലം പ്രതികൂലമായിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്, എന്നിട്ട് അവസാനം എന്ത് ശിക്ഷയാണ് കൊടുത്തതെന്ന്. കാരണം ഇംഗ്ലീഷ് ബാച്ചിലൊക്കെ അവര് വായിച്ചിട്ടാണ് വരിക, പ്രിപ്പയർ ചെയ്തിട്ട് വരും അടുത്ത ക്ലാസ്സിൽ എടുക്കേണ്ടത്. ഇപ്പം നമ്മളിപ്പോ ഇവിടെ 44 നിർത്തിയില്ലേ, 44 മുതൽ 58 വരെ അവര് വായിച്ചിട്ട് വരും അതിന്റെ ഭാവാർത്ഥത്തിൽ. എന്ന് മാത്രമേ നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ഇവിടെ കുറെ പേര് വായിക്കാണ്ടാ വരുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ക്ലാസ് കേൾക്കും അത്ര, പക്ഷെ വായിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. വാദശേഷം അനുകൂലവും പ്രതികൂലമായ വാദങ്ങൾ ശരിക്കും ബ്രേക്ക്ഔട്ട് റൂമിൽ പോയിട്ട്, പക്ഷെ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല വായിച്ചെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ഒരു ഹോംവർക്ക് പോലെ അടുത്ത ആഴ്ച അത് കണ്ടുപിടിച്ചിട്ട് വരാം. ഓക്കെ, വായിച്ചാൽ തന്നെ അത് കിട്ടും, ഭാവാർത്ഥമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ. പിന്നെ മറ്റുള്ളവരും ശ്ലോകമൊക്കെ പഠിക്കാൻ നല്ലതാണ്, ശ്ലോകം പഠിക്കുന്നത്. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പരീക്ഷ എഴുതേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം പരീക്ഷ എഴുതാൻ പറ്റും. അല്ലെങ്കിൽ അതിൽ മുതലേ ഒരുപാട് വിഷമം ഉണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് ഫിൽ ചെയ്തില്ലേ ഫോം? ഹരേ കൃഷ്ണ. മാതാജി 44 മുതൽ 58 48 ഇത് ഇല്ല, 58 വരെ വായിക്കണം, അവസാനം വരെ. എന്നിൽ മാത്രമേ നിങ്ങൾക്ക് അശ്വത്ഥാമാവിനെ ശിക്ഷിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. അവസാനം പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. എനിക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ലേ മാതാജി? ഞാൻ എന്റെ തുടക്കത്തിൽ കുറച്ച് നെറ്റ് പ്രശ്നമായിരുന്നു. ഞാൻ ഫോം എടുത്ത് എന്റെ പേരടിച്ചത് വീണ്ടും നെറ്റ് പോയി. പിന്നെ രണ്ടാമത് കയറിയപ്പോ എനിക്ക് ലിങ്ക് കിട്ടിയില്ല. ഞാൻ ഐശ്വര്യ മാതാജിക്ക് അനത്തുര മാതാജിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പേര് മാത്രം എഴുതാൻ പറ്റുള്ളൂ മാതാജി. പേര് മാത്രം. അത് പിന്നെ അപ്ലോഡ് ചെയ്യാൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. സബ്മിറ്റ് ചെയ്തിട്ടില്ല. 3 നമ്പർ ഡേറ്റും ഫില്ല് ചെയ്താലല്ലേ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് പറ്റിയില്ല, എനിക്കും പറ്റിയില്ല. എനിക്ക് അനത്തര മെസ്സേജ് അയച്ചിട്ടുണ്ട് ഞാൻ. ശരി, നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് നിർത്താം അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും വായിച്ചിട്ട് വരിക. എല്ലാ ദിവസവും ഒരു 3-4 ശ്ലോകം വായിച്ചാൽ തന്നെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എല്ലാം വായിച്ചു തീർക്കാം.